ക്രിസ്തുയേശുവിന്റെ വാത്സല്യമുള്ള നാമത്തിൽ എല്ലാ ബഹുമാന്യ സ്നേഹിതർക്കും വീണ്ടും സന്ധ്യ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് രാത്രിയിൽ നേരത്തെ അറിയിച്ചിരുന്ന പോലെ ജീവിതവും തെരഞ്ഞെടുപ്പും എന്നുള്ള വിഷയം ആസ്പദമാക്കി ചില ആത്മീയ ചിന്തകൾ നിങ്ങളോടൊത്ത് പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം വളരെ സുവിദിതമായി പ്രസ്താവിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രസ്താവിക്കുന്ന ഒരു വിഷയമാണ് ജീവിതത്തിലെ വ്യത്യസ്തമായ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നതായിട്ടുള്ള വിഷയം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ശ്രദ്ധേയമായ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാനായിട്ട് പോവുകയാണ്. ഇനി ഒരു മാസത്തോടെ കഴിയുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് സംജാതമാകും. കഴിഞ്ഞ 5 വർഷക്കാലം നമ്മെ ഭരിച്ച ഒരു പ്രധാനമന്ത്രി തന്നെ തുടരണമോ അതോ ജനാധിപത്യ വ്യവസ്ഥയിൽ മറ്റൊരു വ്യക്തിയെ നാം തിരഞ്ഞെടുക്കണമോ എന്നുള്ളത് ഇന്ത്യയിലെ ഇലക്ഷനോട് ബന്ധം ഇന്ത്യൻ പൗരന്മാരാണ്. അവരുടെ പൗരത്വ മൗലിക അവകാശത്തിലൂടെ അത് സ്ഥിരീകരിക്കേണ്ടത്. അതുകൊണ്ട് നാം തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രകാരം നമ്മെ ഭരിക്കുന്ന വ്യവസ്ഥയാണ് ജനാധിപത്യ വ്യവസ്ഥിതി എന്ന് പറയുന്നത്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി നമ്മെ ഭരിക്കുന്നു. അത് ജീവിതത്തിലെ നിർണായകമായ ഒരു അനുഭവമാണ് അല്ലെങ്കിൽ ഒരു വിഷയമാണ്. അപ്പോൾ നാം നമ്മെ അടുത്ത 5 വർഷം ഭരിക്കേണ്ട ആള് ആരായിരിക്കണം എന്നുള്ളത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിന്റെ പൗരന്മാരായ നമ്മിൽ ഓരോരുത്തരിലും നിഷിദ്ധമാണ്. അത് നമ്മുടെ മൗലിക സ്വാതന്ത്ര്യമാണ്. ഇന്നയാളിന് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നൊന്നും പറയാൻ നമുക്ക് ആ നിലയിൽ അവകാശമില്ല. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ മൗലിക സ്വാതന്ത്ര്യത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലും അതിപ്രധാനമായി പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ 2 പ്രത്യേക വിഷയങ്ങളാണ് ഇന്ന് രാത്രി ആ വിഷയത്തോട് ഞാൻ നിബന്ധിപ്പിക്കുവാൻ ദൈവസേനയിൽ ആഗ്രഹിക്കുന്നു. ഒന്ന്, നിത്യതയെ തിരഞ്ഞെടുക്കുക എന്നുള്ള വിഷയം. വിശുദ്ധ വേദപുസ്തകത്തിലെ അതിപ്രധാനമാകുന്ന ഒരു വിഷയസജ്ഞയാണ് മനുഷ്യന്റെ തിരഞ്ഞെടുപ്പ്, അത് നിത്യതയോടുള്ള ബന്ധത്തിൽ. വിശുദ്ധ വേദപുസ്തകം വളരെ സ്പഷ്ടമായി നമ്മെ പഠിപ്പിക്കുന്ന ഉപദേശ സത്യങ്ങൾ ഒന്ന്, ഇതാ ദൈവം നിത്യതയും അതായത് നിത്യമായ സന്തോഷവും നിത്യമായ നരകവും മനുഷ്യന്റെ മുമ്പാകെ വച്ചിരിക്കുന്നു. ദൈവം ആരെയും കൈപിടിച്ച് മനഃപൂർവമായി കൊണ്ടുവന്ന് സ്വർഗത്തിലേക്ക് നിത്യതയിലേക്ക് ഇരുത്തുകയും മനഃപൂർവമായി ചില ആളുകളോട് വിദ്വേഷം വെച്ച് പുലർത്തി അവരെ നിത്യ ആത്മയിലേക്ക് അതായത് നരകത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യും എന്ന് വിശ്വസിക്കുവാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ വാക്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ആദ്യയോടൊന്നും വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അവിടെയെല്ലാം ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷാ പദ്ധതിയെ മനുഷ്യൻ പ്രതികരിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. ആ പ്രതികരണം അതായത് ദൈവത്തിന്റെ രക്ഷാമാർഗത്തുള്ള ബന്ധത്തില് പാപിയായ മനുഷ്യന് ഏത് വിധം അതിനെ പ്രതികരിക്കുന്നു എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് നിത്യ സൗഭാഗ്യത്തിലേക്ക് അവൻ പോകുമോ അതോ നിത്യ നരകത്തിലേക്ക് അവൻ തള്ളിയിടപ്പെടുമോ എന്നുള്ള ഭാവി ഭാഗതയും നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പൊ ഭാവിയുടെ ഭാഗതയും നിർണ്ണയിക്കപ്പെടുന്നതിൽ നമ്മുടെ ഭാഗത്ത് നമുക്ക് വലിയ പങ്കുണ്ട് എന്നാണ് ദൈവവചനം പറയുന്നത്. അതായത് ഇതാ ജീവനും മരണവും ഞാൻ ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. യോശുവ 24:14 യോശുവ പറയുക, ഇതാ ജീവനും മരണവും ഇന്നേ ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നു. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കൊടുക്കുക, അതായത് ഏത് തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു കൊടുക്കുക. ഞാനും എന്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇതായിരുന്നു ധനനായ യോശുവയുടെ ആത്യന്തികമായ തീരുമാനം എന്ന് പറയുന്നു. അങ്ങനെ യോശുവ ഇസ്രായേലിനോട് പറയുമ്പോൾ യോശുവ 24:14-15 വാക്യം, അതിന്റെ പിറകില് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അതായത് 40 വർഷക്കാലമാണ് ഇസ്രായേൽ ജാതി മരുഭൂമിയിലൂടെ വാഗ്ദത്ത ദേശത്തെ ലക്ഷ്യമാക്കി പ്രയാണം ചെയ്തത്.
ആ വിശുദ്ധ പ്രയാണത്തിൽ ഏതാണ്ട് 36 നാട്ടുരാജാക്കന്മാരുമായി അവർ യുദ്ധം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. മാത്രമല്ല, മരുഭൂ യാത്രയുടെ ഓരോ ഇടങ്ങളും അവർ മുൻപോട്ട് യാത്ര ചെയ്ത് വരുമ്പോൾ തദ്ദേശവാസികളായ അനേക ജാതികളെയും ആ ജാതികളുടെ ദേവീ ദേവന്മാരെയും അവയുടെ അരാജകത്വത്തെയും ഈ ജനവും യോശുവയും കണ്ടിട്ടുണ്ട്. അവയെല്ലാം കണ്ട് അതിനെ ശരിയായി മനസ്സിലാക്കിയ ശേഷം ഇവിടെ കനാൻ ദേശത്ത് കൊണ്ടുവന്നിട്ട് ആ ദേശം വിഭജിച്ച് ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത് തങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം ദൈവം നിങ്ങൾക്ക് ഇതാ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ദൈവസന്നിധിയിൽ ഒരു പ്രതിഷ്ഠയ്ക്കായിട്ട് ആഹ്വാനം ചെയ്യുമ്പോൾ യോശുവ പറയുകയാണ്, ഇതാ ഇന്നേ ദിവസം ജീവനും മരണവും ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുന്നു, അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചുകൊള്ളുക, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന് പറഞ്ഞു. വിധി നിർണായകമായ ഒരു തീരുമാനമായിരുന്നു ദൈവ ഭക്തനായിരുന്ന യോശുവയുടെ തീരുമാനം എന്ന് പറയുന്നു. ലോകത്തുള്ള എല്ലാ മനുഷ്യന്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയ രക്ഷയുടെ പ്രൊവിഷൻ, അതായത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ട ക്രമീകരണം സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം 2000 മുമ്പ് കാൽവല്ലെ ക്രൂശിൽ നിവർത്തിച്ചിട്ടുണ്ട്. കർത്താവായ യേശു, അതായത് സ്വർഗത്തിലെ ദൈവം, ഒരു പാപിയെ രക്ഷിക്കുന്നതിന്, ഇനി രക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന് മുഖാന്തരമായി തരുവാൻ തക്കവണ്ണം ആർക്കും രക്ഷയുടെ മാർഗം ദൈവം നൽകാതിരുന്നില്ല. അതായത് അഖില ലോകത്തുള്ള സകല മനുഷ്യരും വിശ്വസിച്ച് കർത്താവായ യേശുവിനെ ജീവത്തും രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട് വിധി നിർണായകമായിരിക്കുന്ന ആ തീരുമാനത്തിലൂടെ നിത്യതയെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതുകൊണ്ട് ഒരു മനുഷ്യൻ പോലും ഇന്ന് എനിക്ക് രക്ഷയ്ക്ക് ഒരു മാർഗമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു, ഞാൻ കർത്താവിനെ കൈക്കൊള്ളുമായിരുന്നു എന്ന് പറഞ്ഞ് ഒഴികഴിവോടെ ഒഴിയുവാൻ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. അതിന്റെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, 2000 ദൈവം ഈ രക്ഷയുടെ പ്രൊവിഷൻ കാൽവല്ലിയിൽ ക്രൂശിൽ ഒരുക്കിയിട്ട് ലോകത്തോട് ആ രക്ഷയെ വിളംബരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ആ പദപ്രയോഗം എനിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു പദപ്രയോഗമാണ്. ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ആരെ? കർത്താവായ യേശു ക്രിസ്തുവിനെ. അതായത് കർത്താവായ യേശു, ദൈവം താൻ നീതിമാനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുന്നവരും ആകയാൽ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, കർത്താവായ യേശു ചരിത്രത്തിൽ രംഗപ്രവേശം ചെയ്ത് കാൽവറിയിലേക്ക് നടന്നകന്ന് നമുക്ക് വേണ്ടി പാപത്തിന് പ്രായച്ചിത്തമായി തീർന്നിട്ട് കാലചക്രത്തിൽ 2000 പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ ദൈവദൃഷ്ടിയിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുവിനെ ദൈവം ക്രൂശിൽ, അതായത് കാൽവറിയിൽ നിർത്തിയിരിക്കുന്നു. ഇന്നയോളം അവനെ കാൽവറിയിൽ നിർത്തിയിരിക്കുന്നു എന്നാ പറയുന്നത്. ലോകത്തിന്റെ മുമ്പാകെ കർത്താവായ യേശുവിനെ ദൈവം നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ജീസസ് ക്രൈസ്റ്റ് ദ സെയിം യെസ്റ്റർഡേ ടുഡേ ആൻഡ് ഫോർ എവർ എന്ന് എബ്രായലേഖനത്തിൽ വായിക്കുന്നുണ്ട് 13-ാം അധ്യായത്തിൽ. അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷയും ഇന്നലെയും എന്നും എന്നും മാറ്റമില്ലാത്തതായി നിൽക്കുകയാണ്. യേശു ക്രിസ്തുവിൽ ദൈവം മനുഷ്യർ ഒരുക്കിയ ആ രക്ഷ, അത് സ്വീകരിക്കുക എന്നുള്ളതിലേക്ക് മനുഷ്യന്റെ വിശ്വാസം അനിവാര്യമാണ്. അതായത് ഞാനും നിങ്ങളും ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ രക്ഷയുടെ പ്രൊവിഷനെ വിശ്വാസത്താൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയസ്ഥമാക്കുമ്പോഴാണ് ദൈവം നമുക്കായി ഒരുക്കിയ രക്ഷയെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമായി മാറ്റപ്പെടുന്നത്. അല്ലാതെ ഒരിക്കലും ദൈവം ആരുടെയെങ്കിലും വായ പൊളിച്ച് എന്നാ ഈ രക്ഷയെ അങ്ങോട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ച് അങ്ങനെ കൊടുക്കാറില്ല. മറിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ കഷ്ടാനുഭവങ്ങളുടെ മഹത്വത്തെയും ആ കഷ്ടാനുഭവത്തിന്റെ ആവശ്യകതയെയും അതിശക്തമായ നിലയിൽ പരിശുദ്ധാത്മാവായ ദൈവം മനുഷ്യ ഹൃദയങ്ങളോട് സംവാദിച്ചുകൊണ്ട് ഇരിക്കും. പാപബോധമുണ്ടായി ക്രൂശിങ്കിലേക്ക് തിരിഞ്ഞ് കർത്താവായ യേശുവിനെ രക്ഷിതാവായി കൈക്കൊള്ളുന്ന ഒരു ദൈവവേദലിനെ നിശ്ചയമായും നിത്യമായിരുന്ന സന്തോഷം, അതായത് നിത്യമായ സ്വർഗമുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ആ തീരുമാനമെടുക്കാത്ത ഒരു മനുഷ്യനെയും സ്വർഗത്തിലോട് കൊണ്ടുപോകാൻ ദൈവത്തിന് സാധിക്കുകയില്ല. അവിടെയാണ് നമ്മുടെ ആ വ്യക്തിപരമായിരിക്കുന്ന വിശ്വാസത്തിന്റെ അനിവാര്യത വെളിപ്പെടുന്നത്. ദൈവം ക്രിസ്തുവിനെ നിർത്തിയിരിക്കുന്നു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഭൂമിയിൽ
കഴിഞ്ഞ 2000 വർഷങ്ങളായി യേശു ക്രിസ്തു കാൽവറിലെ ഗോൽഗോതായിൽ മരിച്ച് അടക്കപ്പെട്ട് അരിമത്തിയിലെ യോസേഫിന്റെ കലയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഏതെങ്കിലും ഒരു പാപി നരകത്തിലേക്ക് പോകുന്നെങ്കിൽ അത് ദൈവം രക്ഷാപദ്ധതി ഒരുക്കാത്തതിന്റെ അപര്യാപ്തത കൊണ്ടല്ല, മറിച്ച് ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തെ, അതായത് സുവിശേഷത്തെ, പാപിയായ മനുഷ്യൻ വിശ്വസിക്കാതിരിക്കുന്നു എന്നുള്ള ഏക കാരണം കൊണ്ടാണ്. അതുകൊണ്ട് അത് തന്നെയാണ് ഈ യേശു ക്രിസ്തുവിന്റെ മരണത്തോട് ബന്ധത്തില് തന്റെ ഇടത്തും വലത്തുമായി തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരുടെ ജീവിതാനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ദുഷ്പ്രവർത്തിക്കാൽ രണ്ടുപേരും യേശുവിനെ ദുഷിച്ചുവെങ്കിലും ഒരുവൻ നാം വായിക്കുന്നു, അത് ഇവിടുത്തെ യാക്കോബിയർ, മാർത്തോമിയർ, ഇവാഞ്ചലിക്കാർ, അതുപോലെ തന്നെ CSI, CNI, ആംഗ്ലിക്കൻ, മെതഡിസ്റ്റ് ചർച്ചുകാർ, പള്ളിക്കാരെല്ലാം പറയുന്നത് വലത്തെ കള്ളൻ എന്നാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, കാരണം രണ്ടുപേരും ദുഷ്പ്രവർത്തിക്കാരായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, കള്ളന്മാരുമാണ്. അപ്പൊ ദുഷ്പ്രവർത്തിക്കാരായ കള്ളന്മാരോട് യേശുവിനെ ദുഷിച്ചു പറയുമ്പോൾ അതിൽ വലത്തെ കള്ളൻ ഏതെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, രണ്ടും കള്ളന്മാരാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് യേശുവിനെ ദുഷിച്ചത്. ഒരാൾ വിശ്വാസിയാണ് എന്ന് പറയുകയും വിശ്വാസിയായിരിക്കുന്ന ഒരുവൻ താനൊരു മോഷണം നടത്തി കഴിഞ്ഞാൽ അതിനെ വിശുദ്ധ മോഷണം എന്ന് വിശേഷിപ്പിക്കാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ വാക്യമില്ല. വിശ്വാസം മോഷ്ടിക്കാൻ പാടില്ല, അങ്ങനെയാണ് കാര്യം, കൽപ്പന എങ്ങനെയാണല്ലോ, മോഷ്ടിക്കരുത് എന്നാണ്. മോഷ്ടിക്കരുത്, കുല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത് എന്നൊക്കെയാണ് ദൈവത്തിന്റെ വചനം നമ്മെ അനുശാസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും അതിപ്രധാനമായ ഒരു വിഷയം ഇതാണ്, അതായത് ജീവിതത്തിന്റെ തെരഞ്ഞെടുപ്പ്. അപ്പൊ ക്രൂശിൽ കിടക്കുന്ന നമ്മുടെ കർത്താവായ യേശു മരണത്തിനും ജീവനും മധ്യേ അല്പസമയം മാത്രം അവശേഷിക്കുകയാണ്. അല്പസമയോട് കഴിയുമ്പോൾ യേശു പ്രാണനെ വിട്ട് പിതാവിന്റെ കീഴിൽ അടുക്കിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ ഈ ക്രൂശിലെ ഒരു കള്ളന്, അത് ഇടത്തെ കള്ളനാകട്ടെ വടത്തെ കള്ളനാകട്ടെ, ഒരു മാനസാന്തരം ഉണ്ടായി. വെറും ഒരു മാനസാന്തരമല്ല, തന്റെ പാപത്തെ കുറിച്ചുള്ള ആഴമേറിയ പശ്ചാത്താപം അവനുണ്ടായി. അവൻ പറയാണ്, ഈ മറ്റേ കള്ളനോട് പറയുകയാണ്, മറ്റേ ദുഷ്പ്രവർത്തിക്കാരോട് പറയുകയാണ്, നാമോ ന്യായമായത് പ്രാപിക്കുന്നു, ഇവനോ അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവനെ യേശുവിനോട് പറഞ്ഞു, യേശുവേ അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന്. ആ ഒരു ഒറ്റ വാക്കിലെ പ്രാർത്ഥനയും ഇന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ റോമർ 10:9-10 ഏറ്റു പറഞ്ഞാൽ രക്ഷിക്കപ്പെടുമോ? റോമർ 10:9-10 ചുമ്മാ ഏറ്റു പറഞ്ഞാൽ, ചൈനക്കാരുടെ പ്രാർത്ഥന പോലെ ഏറ്റു പറഞ്ഞാൽ രക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ രക്ഷിക്കപ്പെടാൻ അല്ലെങ്കിൽ സ്വർഗരാജനാകാൻ യോഗ്യനായി തീരുവാൻ ഹൃദയം കൊണ്ട് പാപത്തെ കുറിച്ച് അനുദിപിച്ച് വായികൊണ്ട് കർത്താവിനോട് രക്ഷയ്ക്കായിട്ട് ഏറ്റു പറയണം. അതാണ് റോമർ 10:9-10 വാക്കിൽ വായിക്കുന്നത്, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തുതൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഇതാണ് രക്ഷയുടെ പ്രമാണവാക്യം എന്ന് പറയുന്നത്. ഈ വാക്യം ഇങ്ങനെ എഴുതിയിട്ടുള്ളത് കൊണ്ട് ഏതെങ്കിലും മനുഷ്യൻ വന്നിട്ട് ഈ വാക്യം ഒന്ന് ഉരുവിട്ട് കഴിഞ്ഞാൽ ചൈനക്കാർ ചക്രം കറക്കി പ്രാർത്ഥിക്കുന്ന പോലെ രക്ഷിക്കപ്പെടുമെന്ന് മൗഢ്യമായി വിശ്വസിക്കേണ്ട. രക്ഷ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഹൃദയത്തിലുണ്ടാകുന്ന പാപത്തെ കുറിച്ചുള്ള പശ്ചാത്താപത്തിൽ നിന്ന് ദൈവത്തിലേക്കുള്ള മനന്തിരിവാണ്. ആ മനന്തിരിയിലൂടെ കർത്താവായ യേശുവിനെ രക്ഷിതാവായി കർത്താവായി സ്വീകരിക്കുന്നതിലൂടെയാണ് ഒരു പാപി രക്ഷിക്കപ്പെടുന്നത്. ക്രൂശിലെ കള്ളൻ അത്രമാത്രമേ ചെയ്തുള്ളൂ. അവൻ പറഞ്ഞു, യേശുവെ അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോട് പരദേശിയിലിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയും. ആ ക്രൂശിലെ കള്ളൻ ഒരു വാക്ക് കർത്താവിലേക്ക് പറഞ്ഞു, കർത്താവോട് പറഞ്ഞു, നിനക്ക് രക്ഷ ലഭിച്ചു, അതായത് ഇന്ന് നീ എന്നോട് പരദേശിയിൽ ഇരിക്കും. ഇതാണ് ആത്മരക്ഷ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ രക്ഷയെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ള വാക്യം വേദപുസ്തകമുണ്ട്, അത് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, ആ തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ദൈവം നമ്മെ രക്ഷയ്ക്കായി തിരഞ്ഞെടുത്തല്ല, അതായത് നാം നമ്മൾ ചില ആളുകൾ, അതായത് ഭൂമിയിൽ ഇപ്പോഴേ 750 കോടിയോളം മനുഷ്യരുണ്ട്. ഈ 750 കോടി മനുഷ്യരിൽ ഏകദേശം 25 കോടി മനുഷ്യരെ ദൈവം സ്വർഗത്തിനായി തിരഞ്ഞെടുക്കുകയും ബാക്കിയുള്ള ഈ 525 കോടി 725 കോടി ജനങ്ങളെയും നരകത്തിനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്ന് പഠിപ്പിക്കാനോ വിശ്വസിക്കാനോ സാധിക്കില്ല. എന്നാൽ തിരുവെടുത്ത് പറയുന്നത് ദൈവം സർവജ്ഞാനി ആയതുകൊണ്ട് തന്റെ സർവജ്ഞാനത്തിൽ മുൻകണ്ടിരുന്നു, അതായത് മുന്നറിഞ്ഞിരുന്നു നാം കർത്താവായ യേശുവിൽ വിശ്വസിക്കുമെന്ന്. കർത്താവായ യേശുവിൽ നാം വിശ്വസിക്കുമെന്ന് ദൈവം അങ്ങനെ അറിഞ്ഞതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടതല്ല, നാം രക്ഷിക്കപ്പെടും എന്ന് ദൈവം മുന്നറിഞ്ഞിരുന്നു സർവജ്ഞാനത്തിൽ. എന്നാൽ കാലത്തിൽ നാം എന്ത് ചെയ്തു? കർത്താവായ യേശുവിനോട് സുവിശേഷം കേട്ട് വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടു ദൈവമക്കളായി തിരുവാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകമായി പഠിപ്പിക്കുന്ന ദൈവിക തിരഞ്ഞെടുപ്പ്. അപ്പൊ ദൈവം നമ്മെ തിരഞ്ഞെടുക്കുകയും നാം ദൈവത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
അതായത് കർത്താവായ യേശുവിനെ എന്റെ ജീവിതത്തിനും നിക്ഷേപമായി രക്ഷകനായി ഞാൻ തിരഞ്ഞെടുക്കുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. അത് കൃപയാൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നിങ്ങളുടെ പ്രവൃത്തിയും കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു എന്ന് എഫേസ്യ ലേഖനം 2:8 നമ്മൾ വായിക്കുന്നു. 10 അതേ 2:10 വീണ്ടും പറയുന്നു, അതേ നാം പിന്നെയും പ്രശംസിക്കേണ്ടത് യാതൊരു പ്രവൃത്തികളും കാരണമല്ല, അത് സമ്പൂർണമായി കൃപയാലാണ്, അതായത് വിശ്വാസത്താലും കൃപയാലുമാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ അനുശാസിക്കുന്നു. ഇവിടെ ഞാൻ പറയുന്നത് അത് രക്ഷയെ സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പാണ്. ഇനി രക്ഷയെ സംബന്ധിച്ച് രക്ഷയെ തെരഞ്ഞെടുത്ത വിശ്വാസികൾ തങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ നല്ല ഓഹരി തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം ബാക്കിയ ശകലങ്ങളുണ്ട്. ഇപ്പൊ കുടുംബജീവിതത്തിന്റെ തെരഞ്ഞെടുപ്പ് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് പല ആളുകളും ഇന്ന് വിവാഹിതരായ ശേഷം അവരുടെ ജീവിതത്തിലെ സ്ഫോടനങ്ങളും പിന്നെ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും അകൽച്ചകളും മാനസികമായ വിഭ്രാന്തിയും ഒക്കെ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ അത് ദൈവഹിതമായിരുന്നില്ല, ഇവർ നമ്മൾ ജീവിക്കുന്നത് ദൈവഹിതമായിരുന്നില്ല എന്ന് പറയാറുണ്ട്. ഞാൻ ഈ സമീപകാലത്ത് ഇതേക്കുറിച്ച് ഒരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. ആ റിസർച്ച് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ആദ്യ മനുഷ്യനെ ദൈവം ഒരു ഭാര്യ കൊടുക്കുന്നു. അത് ഏതെന്തോടത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. ആദ്യ മനുഷ്യന് ദൈവം ഒരു ഭാര്യ ഉണ്ടാക്കി കൊടുത്തു. അവന്റെ ശരീരത്തിന് അസ്ഥിയും അസ്ഥിയും മാംസം എന്ന മാംസവുമായി രൂപപ്പെടുത്തിയാണ് ഈ സ്ത്രീയെ കൊണ്ട് അതാവിന് കൊടുത്തത്. ഫസ്റ്റ് മാരേജ് ടു പ്ലേസ് ഇൻ ദി ഗാർഡൻ ഓഫ് ഈഡൻ, അതായത് ഏദൻ പ്രദേശത്തിലാണ് ആദ്യത്തെ വിവാഹം നടക്കുന്നത്. അങ്ങനെ ആ വിവാഹം നടന്നു കഴിഞ്ഞപ്പോൾ ആദം റിയലൈസ്ഡ് ദാറ്റ് ഇറ്റ് വാസ് ദ ഫ്ലഷ് ഓഫ് ഹിസ് ഫ്ലഷ് ആൻഡ് ദ ബോൺ ഓഫ് ഹിസ് ബോൺസ്. ആദാമിന്റെ ശരീരത്തിന്റെ അംശവും അസ്ഥിയുടെ അംശവുമാണ് ഈ സ്ത്രീ എന്ന് ആദാം റെക്കഗ്നൈസ് ചെയ്തു, അതായത് റിയലൈസ് ചെയ്തു. ആദാമിന് ശേഷം വിശുദ്ധ വേദപുസ്തകത്തിൽ നടന്നിട്ടുള്ള എല്ലാ വിവാഹങ്ങളും മനുഷ്യൻ തന്റെ ഇൻഡിവിജ്വൽ ലിബർട്ടി ആ വിഷയത്തിൽ ഉപയോഗിച്ചാണ് നടത്തിയിട്ടുള്ളത്. അതായത് മനുഷ്യനാണ് അത് തിരഞ്ഞെടുക്കുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇന്ന് ഭൂമിയിൽ നടക്കുന്ന നിരവധി വിവാഹങ്ങളും വിശ്വാസികളുടേത് ദൈവം തിരഞ്ഞെടുത്തുകൊണ്ട് കൊടുത്തതല്ല, മനുഷ്യൻ തന്റെ സ്വന്തം താല്പര്യപ്രകാരം തിരഞ്ഞെടുക്കുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വന്തം തിരഞ്ഞെടുപ്പുകാരും വിശ്വസി അറേഞ്ച് ചെയ്ത ശേഷം, അതായത് നമ്മുടെ എല്ലാ നോംസും നമ്മൾ നോക്കും, A, B, C, D, E, F, അതായത് പിന്നെ എല്ലാം നോക്കും നമ്മൾ, എല്ലാ A, B, C, D, E, F നോക്കി, അതായത് അതെല്ലാം നോക്കിയ ശേഷം നമ്മൾ കൃത്യമായി നമുക്ക് വേണ്ട ക്രമീകരണം എല്ലാം ചെയ്യും. കാര്യം നമ്മൾ അങ്ങനെ നോക്കുന്നില്ല, ദൈവം തിരഞ്ഞെടുക്കുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയർക്ക് എഞ്ചിനീയറേയും ഡോക്ടർക്ക് ഡോക്ടറേയും ചാർട്ടേഡ് അക്കൗണ്ടിന് ചാർട്ടേഡ് അക്കൗണ്ടിനെയും നേഴ്സിന് നേഴ്സിനെയും സാധാരണക്കാരന് സാധാരണക്കാരനെയും ദൈവം ഇങ്ങനെ യോജിപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു തിയറി നാം ഉണ്ടാക്കി അത് പഠിപ്പിക്കേണ്ടായി വരും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുവാൻ വേദപുസ്തകം എന്നെ അനുവദിക്കുന്നതും ഇല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഞാൻ ദൈവസ്വന വേദപുസ്തകത്തിൽ ആകെപ്പാടെ വിവാഹത്തെ സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പിലെ രണ്ട് പ്രമാണങ്ങളാണ് മുഖ്യമായി കാണുന്നത്. ഒന്ന്, കർത്താവിൽ വിശ്വസിക്കുന്നവനുമായി മാത്രമേ ആകാവൂ. വിശ്വാസിയെ സംബന്ധിച്ചുള്ള കാര്യമായി പറഞ്ഞത് പുറംലോകത്തുള്ള കാര്യമല്ല, കർത്താവിൽ വിശ്വസിക്കുന്നവരുമായി മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവവേദൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവവേദലിനെ മാത്രമേ വിവാഹം കഴിക്കാവൂ. അതുപോലെ പുരുഷൻ സ്ത്രീയെയാണ് വിവാഹം കഴിക്കുന്നത്. പുരുഷൻ പുരുഷനെ വിവാഹം കഴിച്ചാൽ ആണോട് ആണ് അവലക്ഷണമായത് പ്രവർത്തിക്കുന്നു എന്നാണ് റോമാലയനം 1 പറഞ്ഞത്. അത് ജാതികളുടെ അഥമ ജാതികളുടെ പാപത്തിന് ദൃഷ്ടിപ്പെട്ടാണ് അവര് അങ്ങനെ തന്നെ എന്ത് ചെയ്തു, അവൻ ഓരോരുത്തരും തങ്ങളുടെ സ്വാഭാവികമായിരുന്ന ഭോഗേച്ഛ അത് വിട്ടുകളഞ്ഞിട്ട് ആണോടാണ് അവലക്ഷണീയമായത് പ്രവർത്തിച്ചെന്നാ വായിക്കുന്നത്. അങ്ങനെയുള്ള വിവാഹ ബന്ധങ്ങളൊക്കെ ഇന്ന് അമേരിക്കൻ ഐക്യ നാടുകളിലും കാനഡയിലും യൂറോപ്പിന്റെ ചില ചുരുങ്ങിയ ചില സ്ഥലങ്ങളിലും ഒക്കെ നടക്കുന്നുണ്ട്. അപൂർവമായിട്ട് ഇന്ത്യയിൽ 1-2 കേസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുവരെ ഭാവിയിൽ അതൊക്കെ അരങ്ങേറാൻ സാധ്യതയുണ്ട്. അതായത് സ്വവർഗാനുരാഗികളായ ആളുകൾ അങ്ങനെയുള്ള ആളുകളും ഒരുവട്ടം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇതിനെയൊക്കെ നീതീകരിക്കുന്ന ചർച്ചസ് പോലും അമേരിക്കൻ മണ്ണിലുണ്ട്. ബ്രദർഗാർഡ് ചർച്ച അല്ല, മറ്റു ചില ചർച്ചകളൊക്കെ സ്വവർഗാനുരാഗത്തെ നീതീകരിക്കുന്നു. സ്വവർഗാനുരാഗികളായ ഭരണകർത്താക്കന്മാരുണ്ട്, സ്വവർഗാനുരാഗികളായ ചർച്ച് പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പ്രീസ്റ്റ് ഇവരൊക്കെ ഉണ്ട്. ഇതെല്ലാം വേദപുസ്തകത്തിലാണ്. ഒരു പുരുഷൻ സ്ത്രീയെ വിവാഹം കഴിക്കുന്ന ബന്ധത്തെയാണ് വിവാഹം എന്ന് വേദപുസ്തകം പറയുന്നത്. മറ്റേ ഒന്നും വിവാഹമല്ല. രണ്ട് പുരുഷന്മാർ ഒന്നിച്ച് താമസിച്ചാൽ അത് വിവാഹമല്ല. രണ്ട് സ്ത്രീകൾ ഒന്നിച്ച് താമസിച്ചാൽ അത് വിവാഹമല്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അത് വിവാഹമാണ്. ഇനി ആ വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ വേദപുസ്തകത്തിലൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഓർപ്പിച്ചല്ലോ, ആദാമിന്റെ വിവാഹം വഴിയെ മറ്റെല്ലാ വിവാഹങ്ങളിലും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യരെ കൊടുത്തിരിക്കുകയാണ്.
ആ തെരഞ്ഞെടുപ്പ് നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതം സഫലമായി അല്ലെങ്കിൽ അനുഗ്രഹമായി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അനേക കുടുംബ ജീവിതങ്ങളും തകരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് തെറ്റുന്നതാണ്. തെരഞ്ഞെടുപ്പ് തെറ്റിയാൽ സകലവും തെറ്റി. പണ്ടൊരു ദൈവദാസൻ പറഞ്ഞ വാക്ക് ഞാൻ ഒന്നും പ്രാവശ്യം പറഞ്ഞതാണ്, എങ്കിലും എന്നെ കേൾവിക്കാൻ പുതിയ ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവരുടെ ഓർമ്മയ്ക്കായി ഞാൻ പറയുന്നു. ലോത്ത് സോദോം ഗൊമോറ തെരഞ്ഞെടുത്തപ്പോൾ രണ്ട് ഔട്ട്ലുക്ക് അവനുണ്ടായിരുന്നു. ഒന്ന്, ദേശം നീരോട്ടമുള്ളതും ആടുമാടുകളെ വളർത്താൻ കൊള്ളാവുന്നതുമാണോ എന്ന് നോക്കി. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ദേശം നീരോട്ടമുള്ളതും പച്ചയായ പുൽപ്പുറമുള്ളതായ ആടുമാടുകളെ മേയ്ക്കാൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കി. ഇത് രണ്ടും ഭൗതികമായ ഔട്ട്ലുക്ക് ആയിരുന്നു. നോക്കിട്ടെന്ത് ചെയ്തു, അവന് ആ ദേശം തിരഞ്ഞെടുത്തു. ആ സോദോം ഗൊമോറ പ്രദേശങ്ങൾ വളരെ പച്ചയുള്ളതും നീരോട്ടമുള്ളതുമായ സ്ഥലമായതുകൊണ്ട് അവന് ചെയ്തു ആടുമാടുകളെ വളർത്താൻ കൊള്ളാവുന്നതാണെന്ന് മനസ്സിലാക്കി അത് തിരഞ്ഞെടുത്തു. കുറെ കഴിഞ്ഞപ്പോ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ വായിക്കുന്നത് സ്വന്തം മക്കൾ ആടുമാടുകളെ പോലെ ആയെന്നാണ്. അതായത് ഭൂമിയിൽ ഒരു ചരിത്രത്തിൽ ഒരു ജനതയിലും സ്വന്തം പിതാവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട മക്കളെ കുറിച്ച് അപൂർവമായിട്ട് ഞങ്ങൾ ഇന്നിപ്പോഴേ ഈ മനുഷ്യന്റെ കാമകേളികൾ നിമിത്തം കുറെ അവ്യക്തതകളും കുറെ ഡിസോൾനെസ്സും ഒക്കെ പല സ്ഥലങ്ങളിലും കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ വേദപുസ്തകത്തിലൊന്നുമില്ല. ഇതാ ലോത്തിന്റെ തെരഞ്ഞെടുപ്പ് തെറ്റി. ദേശം നീരോട്ടമുള്ളതും പച്ച പിടിപ്പുള്ളതും ആടുമാളുകളെ മേയ്ക്കാൻ കൊള്ളാവുന്നു ഇതാണോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. മക്കളെ വളർത്താൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കിയില്ല. മക്കളെ വളർത്താൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കാഞ്ഞതുകൊണ്ട് കുറെ കഴിഞ്ഞപ്പോ ഈ മക്കൾ ആടുമാളുകളെ പോലെ ആയി എന്നാ വായിക്കുന്നത്. ഇന്നൊക്കെ വികസിത രാജ്യങ്ങൾ, അവിടെയൊക്കെ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്, വികസിത രാജ്യങ്ങളിൽ ചിലടത്തൊക്കെ പോയിട്ടുണ്ട്, അനേക ദൈവമക്കളാകുന്ന ആളുകളുടെ സ്നേഹ സൽക്കാരങ്ങളും അവരുടെ കൈത്താങ്ങലും ഒക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. എന്നാൽ ഒരു വസ്തുത ഞാൻ പറയാം, ഞാന് ഒന്ന് രണ്ട് ഭവനങ്ങളിൽ, ആ ഭവനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരെയും വീടിലല്ല, എൻ്റെ തന്നെ സ്വന്തം ബന്ധപ്പെട്ട വീടിലാണ്. അതായത് എൻ്റെ സ്വന്തം ഫാദറിന്റെ സഹോദരന്മാരുടെ വീടുകളിലാണ് ഞാൻ എസ്റ്റേറ്റ്സിലൊക്കെ ചെന്നപ്പോ എന്നോട് ആ മാതാപിതാക്കൾ, അതായത് എൻ്റെ സിസ്റ്റേഴ്സ് പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഒക്കെ എങ്ങനെയെങ്കിലും മടങ്ങി നാട്ടിൽ വരണം താല്പര്യമാണ്, പക്ഷെ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കാര്യം ഈ കുഞ്ഞുങ്ങൾ വരികയില്ല. കുഞ്ഞുങ്ങളെ ഓർത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് മടങ്ങി വരാനും സാധിക്കുന്നില്ല. ഞങ്ങൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏതാനും ചിലതൊക്കെ കാണുകയും ചെയ്തു. എന്നാൽ വളരെ അച്ചടക്കത്തോടും വളരെ വിശുദ്ധിയോടും വെടിപ്പോടും നിർമ്മലതയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്ന ധാരാളം വിശ്വാസികളുടെ സമൂഹം ആ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അയോഗ്യമായി ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ ഈ വെസ്റ്റേൺ കൺട്രികൾ കണ്ട ഒരു പ്രതിഭാസനെ ചോദിച്ചാൽ ദൈവഭക്തിയോടും അനുസരണത്തോടും നന്നായി ജീവിക്കാൻ പ്രതിഷ്ഠയുള്ളവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. എന്നാൽ മോശപ്പെട്ട നിലയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയുന്ന എല്ലാ അനുകൂല സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഇതാണ് ആ കൺട്രികളുടെയൊക്കെ പ്രത്യേകത. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിന്റെ കുടുംബ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ദൈവം മനുഷ്യനെ കൊടുത്തിരിക്കുന്ന വരങ്ങളിൽ ഒന്നാണ്. അല്ല, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ, നിങ്ങൾ ചില ചിന്തിക്കുന്ന പോലെ ദൈവം യോജിപ്പിച്ചു. ദൈവം യോജിപ്പിച്ചുകൊണ്ട് അവര് എങ്ങനെ യോജിപ്പിച്ചേ, ചാർട്ടേഡ് അക്കൗണ്ടിന്റെ ചാർട്ടേഡ് അക്കൗണ്ടിനെയും നേഴ്സിന് നേഴ്സിനെയും പിന്നെ ഫിലോസഫർക്ക് ഫിലോസഫറേയും ആ സയന്റിസ്റ്റിന് സയന്റിസ്റ്റിനെയും ഡോക്ടർക്ക് ഡോക്ടറേയും എഞ്ചിനീയർക്ക് എഞ്ചിനീയറേയും ആ ഉപദേശിക്ക് അതിന് കൊള്ളാവുന്നവരെയും ഒക്കെ ഇങ്ങനെ പരസ്പരം കണ്ടുമുട്ടി എല്ലാം കണ്ട് വിദ്യാഭ്യാസവും ഡൗറിയും ഫാമിലി സ്റ്റാറ്റസും എഡ്യൂക്കേഷനും എല്ലാം ഒത്തു വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് താളം തെറ്റിയാൽ നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറയുന്നത് പോകുന്ന വിശ്വാസികൾക്ക് സംഭവിക്കും. ഞാൻ പറഞ്ഞേ ഇതെല്ലാം കണ്ട് ആലോചിച്ച് വാക്കും കൊടുത്ത് എല്ലാം കൊള്ളാവുന്ന തീരുമാനിച്ചു കാർഡിനെ തടിക്കും. ഗോഡ് വില്ലിങ് ദ മാരേജ് വിൽ ബി സോളമനൈസ്ഡ് ഓൺ സച്ച് ആൻഡ് സച്ച് എ ഡേ. എന്നിട്ട് സ്റ്റേജിൽ അനൗൺസിംഗ് പറയും, കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചനയിലും തീരുമാനത്തിലും മുൻനിർണയിച്ച പ്രകാരവും എന്ന് പറഞ്ഞൊരു ഇൻട്രൊഡക്ഷൻ ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ ശുശ്രൂഷകന്മാർ സ്റ്റേജിൽ നിൽക്കുന്ന ഈ ചെയർ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ ഉണ്ട്. ചുമ്മാതാണ്, മിക്കവാറും ഉള്ള കേസുകളൊന്നും ദൈവം തെരഞ്ഞെടുത്താലും ദൈവം അറിഞ്ഞതുമല്ല. പിന്നെ ദൈവത്തിന്റെ പേരിലാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയാം. എന്നിട്ട് പറയാം, പണ്ട് ജെറിയാൻ സാറ് ജീവിച്ചിരിക്കുമ്പോൾ അതേ രീതിയിൽ പാട്ടുണ്ട്, നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ച് ചെയ്യും ക്രിയകൾ. അപ്പൊ നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകളുടെ കൂട്ടത്തിൽ വരുന്ന വേലകളായി ഇതൊക്കെ. മനുഷ്യൻ സ്വന്തം സ്ഥാപിത താല്പര്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടി സ്വന്തം ബുദ്ധിയിലും സ്വന്തം വിവേകത്തിലും സ്വന്തം ഇഷ്ടത്തിലും പല കാര്യങ്ങളും ആലോചിച്ചിട്ട് അത് ദൈവത്തിന്റെ ഹിതമാണെന്ന് പറയും. അത് ദൈവത്തിന്റെ ഹിതമല്ല. അതായത് എനിത്തിങ് ദാറ്റ് ഈസ് കൺവീനിയന്റ് ടു അസ് ഇസ് നോട്ട് ഗോഡ്സ് വിൽ. അതായത്
നമുക്ക് സൗകര്യം തോന്നുന്നല്ല ദൈവത്തിന്റെ ഹിതം. എനിത്തിങ് ദാറ്റ് ഈസ് കൺവീനിയന്റ് ഗോഡ് ഓഫ് ഹിസ് വിൽ ഈസ് ഹിസ് വിൽ. അതായത് ദൈവേഷ്ടപ്രകാരം ദൈവത്തിന് യോഗ്യമായി ദൈവം ചിന്തിക്കുന്നതാണ് ദൈവത്തിന്റെ ഹിതം എന്ന് പറയുന്നത്. അത് എത്ര ആളുകൾ തിരിച്ചറിയും, എത്ര പേർ മനസ്സിലാക്കും? എന്നിട്ട് എന്ത് ചെയ്യാണ്? ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മുമ്പോട്ട് പോവുകയാണ്. പരസ്പര സ്നേഹമില്ലാതെ ഭാര്യ ഭർത്താക്കന്മാർ ഒരു വീട്ടിൽ തന്നെ രണ്ട് മുറിയിൽ നിദ്ര കൊണ്ട് പിന്നെ ഭാര്യയും ഭർത്താവും കൂടെ പരസ്പരം സംസാരിക്കാനായി ഇട മധ്യവർത്തികളായി സഹായകളായി നിൽക്കുന്ന മക്കൾ ഇതെല്ലാം കണ്ട് വളരുകയാണ്. അങ്ങനെ ഒരു തലമുറ അതപ്പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം മുഖ്യ കാരണം എന്താണ്? തെരഞ്ഞെടുപ്പിൽ തിരുന്നതാണ്. അപ്പൊ ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ ലോത്ത് സോദോം ഗൊമോറ തിരഞ്ഞെടുത്തപ്പോൾ അത് ദേശം നീരോട്ടമുള്ളതും ആടുമാടുകളെ വളർത്താൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കി, പക്ഷേ മക്കളെ വളർത്താൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കിയില്ല. അതുകൊണ്ട് പിന്നീട് മക്കൾ ആടുമാടുകളെ പോലെയായ ചരിത്രമാണ് ലോത്തിന്റെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്റെ ജീവിതത്തിന്റെ മുഖ്യമായ ലക്ഷ്യം അല്ലെങ്കിൽ എന്റെ ജീവിതത്തിന്റെ പങ്കാളി ആരായിരിക്കണം എന്നതിനെ കുറിച്ച് ദൈവം എന്ന് പറയുന്നു എന്നുള്ളതിന് മുഖ്യമായ പ്രസക്തി നമ്മൾ നൽകിയാൽ അങ്ങനെയുള്ള ജീവിതങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ച് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. യാതൊരു സംശയമില്ല. അല്ലാത്തടത്തൊക്കെയാണ് ഈ പൊട്ടലും ചീറ്റിലും പിന്നെ വെടിച്ചു കീറലും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് എന്നാണ് ഞാൻ സ്വാഭാവികമായി ഈ 40 വർഷക്കാലത്തെ അനുഭവം കൊണ്ട് കണ്ടും കേട്ടും ഞാൻ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് എന്ന് വെച്ചാല് ദൈവഹിതപ്രകാരം നടക്കുന്ന വിവാഹ ബന്ധങ്ങൾ ഉള്ള കുടുംബങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാവാം. ഒരിക്കലൊരു ഉപദേശി പ്രസംഗിക്കുന്ന ഞാൻ കേട്ടു, ഒരു ഒരു സ്റ്റേജിൽ പ്രസംഗിച്ചാണ്, ഞങ്ങൾ വിവാഹിതരായിട്ട് ഇത്ര വർഷങ്ങളായി, ദൈവം ഞങ്ങൾക്ക് തിരഞ്ഞെടുത്തിരുന്ന ഈ വിവാഹ ബന്ധം ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ വാക്കുകൊണ്ടാകട്ടെ പാവം കൊണ്ടാകട്ടെ ഒരു തെറ്റും ഒരു പ്രശ്നവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ ഞാൻ മനസ്സിലോട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഉപദേശി വല്ല സ്വർഗത്തിലെങ്ങാനും ആയിരുന്നായിരിക്കാൻ താമസിച്ചു, ഭൂമിയിലായിരിക്കില്ല. ഭൂമിയിലായി ജീവിക്കുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ പടലപ്പിണക്കങ്ങളോ ഒക്കെ ഉണ്ടാവാം. ഏറ്റവും നന്നായി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരും ചിലപ്പോൾ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ചിലപ്പോൾ ഒരു ദിവസം ഉണ്ടായിരുന്നു എന്നൊക്കെ വരാം. ഞാൻ ഉപദേശിയായിട്ടൂടെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് കരുതുള്ളൂ, മറ്റൊരാളുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അഭിപ്രായ ദേഷ്യം ഒക്കെ ഉള്ളതുകൊണ്ട് ചില സമയത്ത് മിണ്ടാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് ശരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ചെയ്തത് ശരിയാന്നല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണെന്നാ പറഞ്ഞു. അത് ശ്രദ്ധിക്കണം, ചെയ്യാൻ പാടില്ല. എന്നാൽ ദൈവം എന്ന് പറയുന്നത് വിവാഹ ജീവിതം കുടുംബ ജീവിതത്തിന്റെ തെരഞ്ഞെടുപ്പ് അതിശ്രദ്ധേയമായ ഒന്നാണ്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളോട് ഞാൻ ഒരു വാക്ക് പ്രത്യേകം പറയട്ടെ, 40 വർഷക്കാലത്തെ വിശ്വാസ കോണത്തിലെ ജീവിതശൈലിയെ കണ്ടും കേട്ടും മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്കൊരു സദ്ബോധനം നൽകാം. അതായതാണ് നിങ്ങളുടെ ആൺമക്കൾ വിവാഹം കഴിക്കുമ്പോൾ, അതുപോലെ നിങ്ങളുടെ പെൺമക്കളെ വിവാഹം കഴിക്കുമ്പോൾ, നിങ്ങളെ സാമ്പത്തിക ഉന്നമനം നോക്കി ഏറ്റവും ഉന്നത 3 നിലയുള്ള കെട്ടിടവും മെർസിഡസ് ബെൻസും ഒക്കെയുള്ള വീടും ഒക്കെ നോക്കി നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ വലിയ പ്രയാസങ്ങളുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പുരുഷായുസിൽ ഇന്ന് മനുഷ്യന് ആവശ്യമുള്ള 3 നേരത്തെ അല്പമായ ആഹാരമാണ്. ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ ഒരു കാര്യം, വീഡിയോ നീണ്ടുപോകുന്നതിന് പേടി അല്ലെ, ഒരുപാട് ആശയങ്ങൾ പറയാനുണ്ട്. 16 വയസ്സുള്ളപ്പോൾ ഞാൻ കഴിച്ചിരുന്ന ആഹാരം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെടും. അതായത് 1 കിലോ ഇറച്ചി ഇങ്ങനെ മാംസം വേവിച്ച് തന്നു കഴിഞ്ഞാൽ അതിന്റെ 3/4 പങ്കും 1 പ്ലേറ്റ് കപ്പയും 1/2 പ്ലേറ്റ് ചോറൂടെ കഴിക്കുമായിരുന്നു. ഇന്ന് 1 പിടി ചോറ് കഴിക്കാൻ എനിക്ക് വയ്യ. വയസ്സ് 59 ആയി കഴിക്കാൻ വയ്യ. കാര്യം കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടാന്ന് തോന്നുക. കാര്യം അപ്പൊ വാസ്തവത്തിൽ ഇന്ന് മനുഷ്യന് ഒന്നും വേണ്ട. അപ്പൊ ഒന്നും ആവേ അവനെ ജീവിക്കുന്ന ആഹാരമാണ് അവർ വേണ്ടുന്നത്. അപ്പൊ ഈ ആഹാരം തന്നെ കഴിക്കാൻ വയ്യാത്തൊരു യുഗത്തിൽ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പണത്തിന്റെ പിന്നാലെ നോക്കി കുഞ്ഞുങ്ങളുടെ ഭാവിയെ ബലി കഴിക്കേണ്ട ആവശ്യം എന്താ? അവർക്ക് സന്തോഷം നൽകുന്ന, സമാധാനം ഉണ്ടാകുന്ന, സംതൃപ്തി ലഭിക്കുന്ന, അന്യോന്യം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഹൃദയം കൊണ്ടും യോജിക്കാൻ കഴിയുന്ന ഒരു ജീവിത പങ്കാളിയെ ദൈവഹിതപ്രകാരം അവൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും തെരഞ്ഞെടുത്ത് അവരെ പരസ്പരം യോജിപ്പിച്ച് സന്തോഷമായി ജീവിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ കണ്ണിന് കുളിർമയും ഹൃദയത്തിന്റെ ആശ്വാസവുമാണ്. അങ്ങനെയുള്ള വീടുകൾ അനുഗ്രഹിക്കപ്പെടും. ദൈവം അവർക്ക് ഐശ്വര്യവും സമ്പത്തും നൽകുകയും ചെയ്യും. ഇതല്ല വിഷയം. കിട്ടിയതൊന്നും മതിയല്ല, പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹമെന്ന് കുഞ്ഞൻ നമ്പ്യാര് പണ്ട് പാടിയതുപോലെ, ഈ നീറ്റിലെ പോളയ്ക്ക് തുല്യമായ ജീവനെ പോറ്റുവാൻ എത്രമാത്രം ബന്ധപ്പെടുന്നു ഈ മനുഷ്യർ. വലിയ ഒരു ഒരു പ്രതിഭാസമായി. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ജീവിതത്തിന്റെ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സുബോധം നമുക്ക് എല്ലാവർക്കും വേണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. നിത്യതയുടെ തിരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. 2, കുടുംബ ജീവിതത്തിൽ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന വിഷയം ഏറ്റവും അതിപ്രധാനമായ ഒന്നാണ്. ആ തെരഞ്ഞെടുപ്പ് തെറ്റിയാൽ നമ്മുടെ കുടുംബ ജീവിതം തെറ്റി,
പിന്നെ ഇങ്ങനെ ഒരു പരുവത്തിലൊക്കെ ഇങ്ങനെ രാവും പകൽ സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം രണ്ടാം ദിവസം പറഞ്ഞ പോലെ ദൈവം തന്നെ ആയുസ് ഇങ്ങനെ എണ്ണി തീർക്കുക, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുകയില്ല. ഒരുപാട് ഇങ്ങനെയുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾ വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഈ സമയത്ത് വേദനയോടെ ഓർപ്പിക്കുന്നു. മൂന്നാമത്തെ വിഷയം, ഒന്ന് ഞാൻ പറഞ്ഞത് രക്ഷയുടെ തെരഞ്ഞെടുപ്പാണ്, രണ്ടാമത്തെ പറഞ്ഞത് കുടുംബജീവിതത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. ഇനി മൂന്നാമത്തത് നമ്മുടെ ഈ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, അതാണല്ലോ നമ്മൾ ഇലക്ഷനിൽ പൊതുവെ ചെയ്യുന്നത്. അവിടെയും നമുക്കൊരു സദാചാര ധാർമ്മികത ധാർമ്മിക അവബോധം ഉണ്ടാകും. അതായത് നാം ആരെ തിരഞ്ഞെടുക്കുന്നു അവരാണ് നമ്മെ ഭരിക്കുന്നത്. പിന്നീട് അവർ നമ്മെ ഭരിച്ചിട്ട് വലിയ പൊല്ലാപ്പാണ് നമുക്ക് ഭാരമാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ചെയ്യണം, നമ്മുടെ മനസാക്ഷിക്ക് യോഗ്യമായ നിലയിൽ നാം ആരെ തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കാനാണ് ഓരോ പൗരനും അവരുടെ മൗലികമാകുന്ന സ്വാതന്ത്ര്യമുള്ളത്. അത് വേറൊരാളുടെ നിർബന്ധത്താലുള്ള ഒന്നായിരിക്കരുത്. അവരവരുടെ മനസാക്ഷിക്ക്, അതല്ലയോ നമ്മുടെ ഈ ഈ സ്ഥാനാർത്ഥികളും അവരുടെ ഈ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസാക്ഷിക്ക് അനുസൃതമായി വോട്ട് ചെയ്യപ്പെടണം എന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നത് വിശുദ്ധ വേദവസ്തു പ്രകാരം നിർമ്മലവും ശുദ്ധവുമായ മനസാക്ഷിയായിരിക്കും. നിർമ്മലവും ശുദ്ധവുമായ മനസാക്ഷി പ്രകാരം വേണം നാം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. ഇനി നാലാമത്തെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ പറയുന്നത് വിശുദ്ധ ജീവിതത്തിലുള്ള തിരഞ്ഞെടുപ്പാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദൈവത്തെ തിരഞ്ഞെടുക്കുക, അതായത് രക്ഷയെ തിരഞ്ഞെടുക്കുക. രണ്ട്, കുടുംബജീവിതത്തിന്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക. മൂന്ന്, നമ്മെ ഭരിക്കുന്ന ആളുകളെ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുക. നാല്, ജീവിതത്തിന്റെ വിശുദ്ധിയെ തിരഞ്ഞെടുക്കുക. ജീവിതത്തിന്റെ വിശുദ്ധി, നമ്മൾ ജീവിക്കുന്ന ഈ ലോകം വല്ലാത്തൊരു ലോകമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം നമ്മുടെ ഈ സാക്ഷര കേരളം, സുന്ദര കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്ന വിദ്യാബഹുത്വത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുന്ന നമ്മുടെ കേരളത്തില്, അതും സാംസ്കാരികതയുടെ ഉറവിടമായി അറിയപ്പെടുന്ന പത്തനംതിട്ട ജില്ലയും തിരുവല്ലയും, ഒരു പെൺകുട്ടിയെ 18 വയസ്സുള്ള ഒരു ഒരു യുവ സഹോദരൻ അവനെ പബ്ലിക് റോഡിൽ വെച്ച് പെട്രോൾ ആ പെൺകുട്ടിയുടെ തലയിൽക്കൂടി ഒഴിച്ച് അതിനെ തീ കൊളുത്തി. ആ സംഭവം, അത് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്നു, ചികിത്സയിൽ കഴിയുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ നമ്മൾ അതിന്റെ പടവുമൊക്കെ കണ്ടതാണ്, വാർത്തയൊക്കെ കണ്ടതാണ്. ഇത് ചെയ്തു അതിനെ കാരണമായി തീർന്ന വിഷയത്തെ സംബന്ധിച്ച്, കാരണമായി തീർന്ന വിഷയത്തെക്കുറിച്ച് പത്രത്തിൽ വായിച്ച അറിവേ ആയിരിക്കുള്ളൂ, ഞാനിത് അല്ല കണ്ടില്ല. ഈ 18 വയസ്സുകാരൻ പയ്യന് വാസ്തവത്തിൽ ഒരേ മരുന്നിന്റെ മണം മാറി വന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ആരോടോ ഇങ്ങനെ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു, 26 വയസ്സിലുള്ളപ്പോഴാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. ദൈവം തമ്പുരാൻ സത്യമായിട്ടും 26-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പറയുമ്പോൾ നാണമായിരുന്നു. കാരണം അറിയാവോ, ക്ലാസ്സിൽ പഠിച്ച പെമ്പിള്ളാരുടെ മുഖം നോക്കിയിട്ടില്ല, കൂടെ പഠിച്ച ആരെയും പ്രേമിക്കാൻ പോയിട്ടില്ല. മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രേമലേഖനം ആർക്കും കൊടുത്തിട്ടില്ല, ആരോടും പ്രേമാഭ്യർത്ഥന ചെയ്തിട്ടില്ല, എന്നെ പ്രേമിക്കാനും ആരും വന്നിട്ടില്ല. എന്റെ കാരണം എന്നാ ചോദിച്ചാൽ എനിക്ക് വലിയ യോഗ്യത ഇല്ലാത്തതായിരിക്കാൻ കാരണം എന്ന് ഞാൻ പല സമയത്തും ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം, കാര്യം പെൺകുട്ടികൾക്കൊക്കെ അല്പം ഈ ആളത്തുമൊക്കെ ഉള്ള കണ്ടാൽ കുറെ കൂടെ ഒക്കെ ഭംഗിയും ഒക്കെ ഉള്ള ആളുകളെയല്ലേ വേണ്ടി. അപ്പൊ ഒരുപക്ഷെ എന്നെ അത്ര ഇഷ്ടപ്പെടാത്ത ആളുകളായതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പൊ എന്നെ ആരും അങ്ങനെ പ്രേമിക്കാൻ വന്നില്ല, ആരും പ്രേമാഭിനത വന്നില്ല, ഞാനും ആരോടും അങ്ങനെ പോയിട്ടില്ല. ഞാനൊരു സ്ത്രീയെ ജീവിതത്തിൽ ആദ്യമായിട്ട് അറിയുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത് എന്റെ വിവാഹത്തിന്റെ ദൈവം തമ്പുരാൻ നിയമിച്ച എന്റെ ഭാര്യ ബീനായാണ്. അതല്ലാതെ അതിന് പുറത്ത് യാതൊരു ബന്ധവും എനിക്കറിയാൻ വയ്യ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ ദൈവം തമ്പുരാൻ ഒരു തെരഞ്ഞെടുപ്പ്, ജീവ പ്രായോഗിക ജീവിതത്തിനൊരു തെരഞ്ഞെടുപ്പ് പറഞ്ഞിട്ടുണ്ട്. അതാണ് വിശുദ്ധിയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. എന്താ ഈ വിശുദ്ധി എന്ന് പറയുന്നത്? പത്രോസിന്റെ 1 ലേഖനം 1 അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും എന്ന് പറഞ്ഞാൽ അത് ദൈവ ലേവ്യ പുസ്തകത്തിലെ ഒരു ഉദ്ധരണിയാണ്. അവിടെ ലേവ്യ പുസ്തകത്തിൽ അവിടെ മോശ പറയുന്നു, ഞാൻ വിശുദ്ധനായിരുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരുന്നു ദൈവം പറഞ്ഞ കാര്യം ഇസ്രായേലിനെ പറഞ്ഞു കേൾപ്പിച്ച ആ മോശ എന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രഥമ ദൃശ്യം അത് വായിക്കുമ്പോൾ ദൈവം വിശുദ്ധനായിരുന്ന പോലെ നമ്മൾ വിശുദ്ധരായിരിക്കണം, അങ്ങനെ വല്ലതും സാധിക്കും? ദൈവം പരിശുദ്ധരാണ്, നമുക്ക് അങ്ങനെ പരിശുദ്ധരായിരിക്കാൻ പറ്റുമോ? പൗലോസ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് യാതൊരു പാപത്തെക്കുറിച്ചും ബോധമില്ലായെങ്കിലും അതുകൊണ്ട് ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. അപ്പൊ എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാപ പ്രകൃതങ്ങളും പാപ സ്വഭാവങ്ങളും പ്രവൃത്തികളും ഒക്കെ ഉണ്ട്. പുറത്ത് വമിക്കാത്ത പാപം ഒരു പക്ഷേ അകത്ത് ബേൺ ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ അതിന്റെ 5-ാം അധ്യായത്തിൽ 7-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുമ്പോൾ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോഴാണ്, ഇറ്റ് ഈസ് ബെറ്റർ ടു മാരി ദാൻ ബേൺ വിത്ത് പാഷൻ. അതായത് ഈ വിചാര വികാരങ്ങളാൽ പാരവശ്യനായിത്തീരുന്നതിനേക്കാൾ, അതിനെ മലയാളത്തിൽ ഇരിക്കുന്ന അഴലുന്നതിനേക്കാൾ, വായിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിന് അർത്ഥം ചെയ്യാൻ മനസ്സിലാക്കിയില്ല, വിചാര വികാരങ്ങളാൽ പാരവശ്യനായിത്തീരുന്നതിനേക്കാൾ എന്നാണ് ശരിയായ തർജ്ജമ ഗ്രീക്ക് ഭാഷയിൽ. അപ്പോ എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അവളോട് ലൈംഗികമായ താല്പര്യം മനസ്സിലുണ്ടായിട്ട്
ഉണ്ടാകുന്ന മനസ്സിലൊരു വിഭ്രാന്തി, ആ വിഭ്രാന്തിയിൽ ഉണ്ടാകുന്ന ബാലവിഷയം, അതിനെയാണ് അവിടെ പറയുന്നത് യാഴുക എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഈ 18 വയസ്സുകാരി ജനങ്ങൾ ഉണ്ടായത്. അവന്റെ കൂടെ പഠിച്ചുകൊണ്ടൊരു പെൺകുട്ടി, അവളോട് ഇവന് വലിയ പ്രേമം. 2-3 വർഷമായി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം, SSLC പഠിച്ചുകൊണ്ടിരുന്ന കാലം പോലെ. പക്ഷെ ആ പെൺകുട്ടിക്ക് തിരിച്ചില്ലായിരുന്നു. അവളൊരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട കൊച്ചാ, ഇവൻ ക്രിസ്തീയ ഭവനത്തിൽപ്പെട്ട ആളുമാണ്. അത് കുറെ, അത് തന്നെയല്ല, പെൺകുട്ടികൾ ആൺകുട്ടികളെ അപേക്ഷിച്ച് കുറെ കൂടെ സുബോധശീലരാ. കാര്യം ആൺകുട്ടികൾക്ക് ഒരു ഒന്നും സംഭവിക്കാനില്ല ഇങ്ങനെയുള്ള കാലങ്ങളിലൊന്നും. അവന് ഒരു വഴി അല്ലെ വേറൊരു വഴി. എന്നാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വെർജിനിറ്റി നഷ്ടപ്പെട്ടാ പോയി, അവരുടെ ജീവൻ തന്നെ പോയി. അതുകൊണ്ട് അവർ കുറെ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാലുകളാണ്. അത് വളരെ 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 ചിന്തിക്കേണ്ട കാര്യം. അടുത്ത കാലത്ത് ഞാൻ കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പലിനെ കണ്ടു. അദ്ദേഹം ഞാനുമായിട്ട് സദാചാരതയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ടൈറ്റസ്, ഇന്നത്തെ കാലം പണ്ടത്തെ പോലെയുള്ള ലൈഫല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഓരോ ഹോബിയായിട്ട് ഇങ്ങനെ ഓരോ ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഇങ്ങനെ ഓരോ പേഴ്സണും നടത്തി പോകാൻ. പക്ഷെ ഇന്ന് അവർ വന്നു ഏതെങ്കിലും നിലയിൽ ബോയ്സ് ഒക്കെ അങ്ങനെ സമീപിച്ചാൽ പറഞ്ഞു, നോ, ഒൺലി ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് പെൺപിള്ളേർ ഒഴിഞ്ഞു മാറും. കാര്യം അവർക്കൊരു ഒരു കൾച്ചറൽ അവബോധനം, സാംസ്കാരിക അവബോധനം, സദാചാരത്തെ കുറിച്ചുള്ള അവബോധനം ഇപ്പോൾ ഉണ്ട്. കാര്യം അവരുടെ സ്ത്രീത്വത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് അവരുടെ കന്യകാത്വമാണ്. അത് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. അത് സൂക്ഷിക്കുകയും ചെയ്യണം. അപ്പൊ സദാചാര ബോധത്തിൽ അടിസ്ഥിതമായ ഒരു വിശുദ്ധ ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്പൊ ഈ 18 വയസ്സുകാരൻ പയ്യനെ പ്രേമിക്കാൻ പോയപ്പോൾ അവൻ നോക്കണം, അവൻ അടക്കാൻ പോയി, അവന്റെ കാമം അടക്കാൻ പോയി. അവൻ 21 വയസ്സുള്ള പെൺകുട്ടിയെ പ്രേമിക്കാൻ പോവുക, അവന്റെ പ്രേമം സാധ്യതമാകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ പെട്രോൾ കത്തിച്ച് ആ പെൺകുട്ടിയെ അവൻ കൊല്ലാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് അവൻ തൂങ്ങിത്യാകാൻ ശ്രമിച്ചത് അവൻ പോലീസ് അവന്റെ ബാഗിനകത്ത് കയറു കണ്ടെത്തി എന്നാ പത്രം എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, എന്ത് അനിയന്ത്രിതമായിരിക്കുന്ന വൈകാരിക ഭാവമാണ് അത് ഇന്നത്തെ കാലത്ത്. ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരാള് മൊബൈൽ ഫോണിനെ ശപിച്ചുകൊണ്ട് ഇതിനകത്തൊരു വാർത്ത ഇട്ടിരുന്നത് ഈ ഫേസ്ബുക്കിനകത്ത്, എനിക്ക് അല്പം രസവും തോന്നി. പണ്ട് സദാം ഹുസൈനെ കുമ്മനാട്ട് നടന്ന ഒരു ബന്ധുക്കോസ്റ്റ യോഗത്തില് ഒരു ഭാഷ എഴുന്നേറ്റ് രണ്ട് കൈ കൊടുത്ത് ഫൽസിച്ചു. കുവൈറ്റിനെ ഇൻവേഡ് ചെയ്ത സദാം ഹുസൈനെ കുമ്മനാട്ടിൽ നിന്ന് ഫൽസിച്ചാൽ സദാം ഹുസൈൻ വലിയ കേക്കു പോകും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെയും ജീവിതത്തെയും നശിപ്പിക്കുന്ന മൊബൈൽ ഫോണിനെ ഭർഷിച്ചിരിക്കുകയാണ് ഒരാൾ. മൊബൈൽ ഫോൺ ദേ എൻ്റെ കയ്യിലും ഉണ്ട്, ഒന്നല്ല 3 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അത് ഇതെല്ലാം ഞാൻ മാറ്റി, ഒന്ന് ലൈവിന് ഉപയോഗിക്കാൻ വേണ്ടി, ഒന്ന് എൻ്റെ പേഴ്സണൽ ആയ ആവശ്യത്തിന് വേണ്ടി, ഓരോണ്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇങ്ങനെ 3 ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ ഫോണിനകത്ത് ആകെ എനിക്കറിയാവുന്നത് ഡയൽ ചെയ്യുക, വിളിക്കുക, വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യുക, പിന്നെ ഫേസ്ബുക്കിൽ എൻ്റെ അക്കൗണ്ട് നോക്കുക, മറ്റാരെങ്കിലും വല്ല എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നോക്കുക, ഇത്യാദി കാര്യങ്ങൾ എനിക്കറിയാവുന്നത്. ഞാൻ ഇതിനപ്പുറത്ത് വേറെ ഒരു കാര്യം എനിക്ക് നെറ്റ് സംബന്ധമായിട്ട് അറിയാൻ പറ്റും ഞാൻ നോക്കാറില്ല, എനിക്കതിൽ സുഹൃത്തുമില്ല. ഞാൻ സത്യം പറയുന്നു പരിശുദ്ധാത്മാവ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലിരുന്നത് കൊണ്ട് ഒരു വേണ്ടാതീരവും നമ്മൾ ചെയ്യുകയെന്ന എന്റെ വിശ്വാസം. കാരണം അറിയാവോ, ഞാൻ ആരാകുന്നു എന്നുള്ള എന്റെ അവബോധമാണ് ഞാൻ എന്ത് ചെയ്യണം എന്നതിലേക്ക് എന്നെ നയിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. ഞാൻ ആരാകുന്നു? ഞാനൊരു ദൈവവേദിലാകുന്നു, ഞാനൊരു സുവിശേഷ വേലക്കാരനാകുന്നു, ഞാൻ കർത്താവിന്റെ സഭയുടെ അംഗമാകുന്നു, ക്രിസ്തു ശരീരത്തിന്റെ അവയവമാകുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വിശുദ്ധനായിരുന്നപോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. പ്രായോഗിക ക്രിസ്തീയ തലത്തിൽ എന്റെ ജീവിതം എന്ത് ചെയ്യണം? എന്റെ ജീവിതം പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം, അത് വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടതായിരിക്കും. അതായത് ഇവിടെ വിശുദ്ധി എന്ന് പറയുമ്പോൾ, വിശുദ്ധിയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ, ഞാൻ രണ്ട് കാര്യങ്ങൾ എംഫസൈസ് ചെയ്ത് പറയാൻ പോവുകയാണ്. ആർക്കും വിരോധം തോന്നുകയില്ല എന്ന് പ്രത്യേകം ഞാൻ ചിന്തിക്കുന്നു. ഒന്ന്, വിവാഹ ജീവിതത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ് വിശ്വാസിയെ സംബന്ധിച്ച്. വിശ്വാസിയെ സംബന്ധിച്ചല്ല, അവിശ്വാസിയെ സംബന്ധിച്ചു. അതായത് ഒരു പുരുഷന് തന്റെ ജീവിതകാലം മുഴുവൻ ഒരു സ്ത്രീ, അവന്റെ ഭാര്യയെ, അവളുമായി മാത്രം ബന്ധം, ഇതാണ് ദൈവം വിശ്വസിക്കുന്നത്. അതിന് ആ സ്ത്രീക്ക് വെളിയിൽ വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ഒരു പുരുഷൻ ഒരു ബന്ധത്തിന് പോയാൽ അതിനെ പരസംഗമെന്നോ അല്ലെങ്കിൽ വ്യഭിചാരമെന്നോ ഒക്കെയാ പറയുന്നത്. വേദപുസ്തകം അതിനെ അബോറിയുന്നു, അതായത് അത്യന്തം അതിനെ വെറുക്കുന്നു. ദൈവം അതിനെ വെറുക്കുന്നു. കാരണം അറിയാമോ, ഈ കർത്താവിനോട് പറ്റിച്ചേർത്തിക്കുന്ന നാം ദേശിയോട് പറ്റിച്ചേരാൻ പാടില്ല. ലൈംഗികതയും ലൈംഗിക ബന്ധവും ശാരീരിക ബന്ധവും വൈവാഹിക ബന്ധത്തിന്റെ വിദിന്ത കൺഫൈൻമെന്റ് വിശുദ്ധമാണ്. അതായത് ശാരീരിക ബന്ധം കുടുംബജീവിതത്തിന്റെ അകത്ത് അത് വിശുദ്ധമാണ്. അത് ദൈവം അതിന് പ്രമാണം പ്രകാരമുള്ളത്. എന്നാൽ അതിന് വെളിയിലുള്ള ഏത് ബന്ധവും അവിഹിത ബന്ധമാണ്. അത് അശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുന്ന ഒന്നാണ്. അത് ദൈവത്തിന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ദൈവസനയിൽ യോഗ്യമല്ലാത്ത ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിത വിശുദ്ധിക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പഴയമത്തിൽ ആ വിഷയത്തിന് ഏറ്റവും ഉദാത്തമായ ദൃഷ്ടാന്തമാണ് ദൈവത്തിന്റെ വിശ്വസ്തദാസനായ യോസേഫ്. നല്ല ഗോതമ്പ് പണി പോലെ ഇരിക്കുന്ന യുവ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടോ ജോസഫിനെ?
ജോസഫിനെ ഇപ്പൊ ഒരു 3000 വർഷത്തിനപ്പുറത്തേക്ക്, 3000-3500 വർഷത്തിനപ്പുറത്തേക്ക് മനസ്സുകൊണ്ട് വേദപുസ്തകത്തിലൂടെ ഞാൻ ചെന്ന് ജോസഫിനെ കാണുന്നുണ്ട്. അങ്ങനെ കഴിയുമ്പോൾ യഹൂദന്മാര് സാധാരണ നീലിമ തെളിഞ്ഞ കണ്ണും നീണ്ട കണ്ണടവും വിശാലമായ ലലാടം, അതായത് നെറ്റിയും നീലിമ തെളിഞ്ഞ മുടിയും നല്ല പുരുഷത്വം തോന്നിക്കുന്ന ആളത്വ രൂപവും ഒക്കെയുള്ള ഒരു പ്രത്യേക ജനതയാണ്. ആ ജനതയുടെ ഇടയിലെ യുവ കോമനായിരുന്നു ജോസഫ്. എന്ന് മാത്രമല്ല, പോത്തിഫറിന്റെ ഭാര്യയ്ക്ക് അവനോടുണ്ടായ ആകർഷണത്തിന്റെ കാരണം ഉൽപ്പത്തി പുസ്തകം പറഞ്ഞിട്ടുണ്ട്. അതായത് ജോസഫ് സൗന്ദര്യപൂർണ്ണമായതുകൊണ്ട് അവൾ പലപ്പോഴും അവൻ അവളോട് ശയിക്കണതിന് അവനെ നിർബന്ധിച്ചു എന്നാ വായിക്കും. എന്നാൽ ഞാൻ ഈ മഹാദോഷം ചെയ്ത് എന്റെ ദൈവത്തോട് അതിക്രമം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അവൻ അവിടുന്ന് ഓടിപ്പോയത്. അപ്പൊ നോക്കിക്കോണം, തന്റെ ജീവിതത്തിന്റെ അവിവാഹിത ജീവിതകാലത്ത് പോലും ഒരു സ്ത്രീയുമായി ഒരു വേഴ്ച ഉണ്ടാകുന്നത് ദൈവത്തോട് ചെയ്യുന്ന മഹാദോഷമാണെന്ന് അവന്റെ അന്തരാത്മാവോട് പറഞ്ഞു. ഇത് നമ്മുടെ എല്ലാ ആളുകളുടെയും ഹൃദയത്തിൽ ഉണ്ടാകുന്നു. ഇവിടെ ജാതിയോ മതമോ പിന്നെ വർഗമോ ഗുണമോ നിറവോ വിദ്യാഭ്യാസമോ ഒന്നും വിഷയമല്ല. മനുഷ്യൻ സംസ്കാര സമ്പന്നനായാൽ പാപത്തിന് പരിഹാരം ഉണ്ടാവുകയില്ല. എത്രമാത്രം വിദ്യാഭ്യാസം ചെയ്താൽ വിദ്യാസമ്പന്നനായി ഭാവിയായി അവൻ അവശേഷിക്കുന്നു. സാംസ്കാരികതയുള്ള ദേശത്ത് പോയി പാർത്താൽ സംസ്കാര സമ്പന്നനായ ഭാവിയായി അവൻ ജീവിക്കുന്നു. എന്നാൽ അതുകൊണ്ട് അവനൊന്നും മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുകയില്ല. മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ അവന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവം, അതായത് രക്ഷിക്കപ്പെട്ട ദൈവമെല്ലാം സംബന്ധിച്ച് അവൻ എപ്പോഴും ചെയ്യണം വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ചൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കണം. അതായത് ഞാൻ കർത്താവിന്റെ ശരീരത്തിന്റെ അംഗമാണ്, ദൈവസഭയുടെ അവയവമാണ്, കർത്താവിന്റെ ശരീരത്തോട് പറ്റിച്ചേർന്ന വിശ്വാസിയാണ്, എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധിക്കായിട്ടാണ്, വിശുദ്ധീകരണത്തിനായി ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? രഹസ്യവും പരസ്യവുമായ മണ്ഡലങ്ങളിൽ ദൈവദാസനായ യോസേഫിനെ പോലെ നമ്മൾ വിശുദ്ധരും വിശ്വസ്തരുമായിരിക്കണം എന്നാണ് ദൈവവചനം പറയുന്നത്. ദാവീദ് വിശുദ്ധിയെ കുറിച്ച് സങ്കീർത്തനം ചെയ്തിട്ടുണ്ടെങ്കിലും താൻ ഏകനായി തന്റെ അരമനയുടെ മട്ടുപ്പാവിൽ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അവന്റെ കണ്ണൊരു സ്ത്രീയുടെ മേൽ പതിച്ചു എന്നാ വായിക്കുന്നത്. വിശുദ്ധി കോട്ടം സംഭവിച്ചു. ഇനി ഞാൻ ഒരു വിഷയം പറഞ്ഞിട്ട് സദൃശവാക്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ വ്യഭിചാരിയുടെ നിന്ന നീങ്ങിപ്പോകുകയും പറയോ, ഈ സ്കാർ ഓഫ് ദി അഡൽട്ടറി ഷാൽ നെവർ ബി ബ്ലോട്ടഡ് ഔട്ട് എന്നാണ്. വ്യഭിചാരികളുടെ നിന്ന ഒരിക്കലും നീങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞ ഒരു വിഷയം പറയാം. ഒരുത്തരൊരു പരസ്ത്രീ ബന്ധത്താൽ പിടിക്കപ്പെടും ചിന്തിക്കുക. കൊറേ കാലം കഴിയുമ്പോ കാലം ഏത് കറയും മായ്ക്കും എന്നൊക്കെയാണല്ലോ നമ്മുടെ പഴഞ്ചൊല്ലുള്ളത്. പക്ഷെ ഏത് കറയും കാലം മായ്ക്കാം, വ്യഭിചാരിയുടെ കാലം ആയി കഴിഞ്ഞ വേദവസം പറയുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണുപിടിയനായ ആള്, എനിക്കറിയാവുന്ന ആള് എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ അറിയാവുന്ന ആളാണെങ്കിൽ വലിയ മമതയിൽ സ്വീകരിക്കില്ല. കാര്യം എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു പാപമാണ് അത്. ഞാൻ പല ഗുരു എന്റെ മെസ്സേജുകൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു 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 സംശയ ദൃഷ്ടിയോടെ എനിക്ക് വീക്ഷിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എനിക്ക് അറിയാൻ കഴിയാവുന്ന ഒരാള് എന്റെ വീട്ടിൽ വന്നാൽ അദ്ദേഹത്തോട് ഏറെ സുഹൃത്തം പറയാനോ ഒരു ചങ്ങാത്തം പുലർത്താനോ ഞാൻ സാധാരണയായി ശ്രമിക്കാറില്ല. എന്നാൽ അത് ഒരു പരിമിതിയിൽ മാത്രം ഇടപെട്ട് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും ഞാൻ ചെയ്യാറുള്ളൂ. ഞാൻ പറഞ്ഞ വിഷയം എന്നറിയാവോ, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ഹൃദയവും ദൈവസേനയിൽ വിശുദ്ധി ഉള്ളതായിരിക്കണം. അതുകൊണ്ട് വിശുദ്ധിക്കായ ഒരു തിരഞ്ഞെടുപ്പ് എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകണം. പാപം നമ്മെ പ്രലോഭനങ്ങളിലൂടെ മാറി വിളിക്കുമ്പോൾ നമ്മുടെ അന്തരാത്മാവിനോട്, അതായത് മനസ്സാക്ഷിയോട് നാം തന്നെ പറയണം, ഞാൻ ഈ മഹാദോഷം ചെയ്ത് എന്നെ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള സാഹചര്യം ഓടി പോകണം. മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾ വഷളാകുകയില്ല. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ 3 സ്ഥലങ്ങളിൽ കള്ളിഷാപ്പ് ഉണ്ട്. അതായത് എന്റെ വീടിന്റെ അവിടുന്ന് 1 കിലോമീറ്റർ പുറകിൽ കള്ളിഷാപ്പ് ഉണ്ട്. എന്റെ വീടിന്റെ അവിടുന്ന് ഫ്രണ്ടിൽ മെയിൻ റോഡ് സൈഡിൽ 2 കള്ളിഷാപ്പുകൾ ഉണ്ട്. അപ്പൊ 3 കള്ളിഷാപ്പുകൾ ഞാൻ താമസിച്ച സ്ഥലങ്ങളിൽ എനിക്കറിയാം. ഏകദേശം 2-3 കിലോമീറ്റർ ചുറ്റുള്ളതാണ്. ഈ കള്ളിഷാപ്പിന്റെ പടിക്ക് കൂടാണ് ഞാൻ എന്റെ വണ്ടി ഓടിച്ച് മിക്കവാറും പോകുന്നത്. ആ കള്ളിഷാപ്പ് എനിക്ക് അവിടുന്ന് മാറ്റാൻ പറ്റുകയില്ല. അത് വല്ലവരുടെയും പുരാടത്തിനകത്ത് പാട്ടം കൊടുത്തിട്ട് അവർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ കള്ളിഷാപ്പ് അവിടെ ഉള്ളതുകൊണ്ടും അതിന്റെ പടിക്കെ കൂടെ ഞാൻ നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടുള്ളതുകൊണ്ടും ഞാൻ കള്ളു കുടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് മൊബൈൽ ഫോൺ എന്റെ കയ്യിലുള്ളത് കൊണ്ട് അതിനകത്തൂടെ മ്ലേച്ഛതകൾക്ക് ഞാൻ കാണണമെന്ന് നിർബന്ധമില്ല. അതിനകത്തൂടെ അയോഗ്യമായ കാര്യങ്ങൾ എഴുതി അയക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാകുന്ന അശുദ്ധ അശ്ലീല ചിന്തകളുടെ പരിണത ഫലങ്ങളാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണിനെ ശാസിച്ചാൽ മക്കൾ നന്നാകുകയില്ല. നേരെ മറിച്ച് മക്കളെ ശാസിക്കണം. അതെങ്ങനെയാണെന്ന് സദൃശവാക്യം പറഞ്ഞിട്ടുണ്ട്, പ്രത്യാശയുള്ളിടത്തോളം തന്റെ മകനെ ശിക്ഷിക്കുക. അതായത് വടിയെ സ്നേഹിക്കുന്നവൻ തന്റെ മകനെ പകയ്ക്കുന്നു എന്നാണ് ശലോമോൻ പറയുന്നത്. അപ്പൊ നല്ല വടി കൊണ്ട് എന്ത് ചെയ്യണം, നല്ല അടി കൊടുക്കണം. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ എനിക്ക് 2 മക്കളുണ്ടായിരുന്നു. 2 മക്കളും ദൈവകൃപയാൽ പഠിക്കാൻ മിടുക്കരായിരുന്നു.
അവർ രണ്ടുപേരും പഠിച്ചു, ഇന്ന് ജോലിയില്ലായെങ്കിലും അവരവരുടെ കുടുംബത്തെ ഭർത്താക്കന്മാരോട് സന്തോഷമായി ജീവിക്കും. അങ്ങനെ ജീവിക്കുന്ന അവരെ ബാല്യം മുതൽ ഞാനാണ് അവരെ ലാംഗ്വേജ് പഠിപ്പിച്ചത്. എനിക്ക് കണക്കിന് ഞാൻ പണ്ടേ കണക്കാണ്, അതുകൊണ്ട് കണക്കിന് മാത്രം അവർക്ക് ട്യൂഷൻ കൊടുത്തു ഒന്ന് രണ്ട് സമയം. എന്നാൽ ലാംഗ്വേജ് ഇംഗ്ലീഷും മലയാളവും ഞാനാണ് അവർക്ക് ട്യൂഷൻ കൊടുത്തിട്ടുള്ളത്. അവര് അതിനെ ഫുൾ മാർക്ക് വാങ്ങിച്ച് പാസ്സാകുകയും ചെയ്തിട്ടുള്ളൂ, പ്ലസ് ടുവിനും അതുപോലെ തന്നെ എസ് എൽ സിക്കും എല്ലാം. അപ്പൊ ഞാൻ അവർ ക്ലാസ് വരും, ക്ലാസ് വരുന്ന സമയത്ത് ഞാൻ ഇവരെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ നിരന്തരമായ നമ്മുടെ റേഡിയോയിലും ടിവിയിലും വരുന്ന ഒരു പരസ്യം എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. അതായത് ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ കൊടുക്കുന്നത്, ബുദ്ധി കൂടാൻ വേണ്ടി ജ്യോതിഷ് ബ്രഹ്മി, ജ്യോതിഷ് ബ്രഹ്മി കൊടുക്കൂ, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയെ വികസിപ്പിക്കൂ. ഇത് പരസ്യത്തിൽ വന്നിട്ടുണ്ട്. മിക്കവാറും ഈ ടി വിക്കകത്തും മറ്റേ മാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഇന്നും ഞാൻ കണ്ട പരസ്യം, അതായത് ഏതോ ഒരു പ്രത്യേക തൈലം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സോപ്പ് അതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ മലക്ക കുഞ്ഞുങ്ങളുടെ, അതായത് പ്രസവിച്ച 3 മാസമായ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന്റെ സോഫ്റ്റ്നെസ് കിട്ടുന്ന പറഞ്ഞു. എന്റെ സ്കിന്നൊക്കെ ആണെങ്കിൽ നല്ല റാഫായി പോകും, പാഴായി വരികയല്ലേ. അപ്പൊ കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള പരസ്യങ്ങളിൽ നമ്മൾ വീണു പോകും. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ പരസ്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ വീണു പോകുന്നത്. അപ്പൊ ഇവിടെ ഈ പരസ്യ കോലാഹലങ്ങളിൽ കൂടെ നമ്മൾ ഒന്നും അങ്ങനെയൊന്നും ഇതായി പോവുകയില്ല. ഒരു പരസ്യവും നമ്മെ വശീകരിക്കുകയില്ല. നമ്മൾ ആരാണെന്ന് നമുക്കൊരു ബോധ്യത ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം, നമ്മുടെ ജീവിതത്തിന്റെ ഈ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഹൃദയത്തിന്റെയും കൺട്രോൾ ദൈവത്തിൻ്റെ ആയിരിക്കണം. ദൈവത്തിന്റെ വചനം കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം നിയന്ത്രിക്കപ്പെടുന്നത്. ദാവീദ് പറയുന്നു, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ നിന്റെ വചനത്തെ എന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം പറഞ്ഞു തരട്ടെ. ആദ്യം എന്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് ചോദിച്ചപ്പം എന്നോട് എന്റെ കുഞ്ഞുങ്ങളെ പഠിച്ചു, അവർ നല്ലൊരു രണ്ടുപേരും ഡിസ്റ്റിങ്ഷനോട് മാർക്ക് വാങ്ങിച്ചാണ് പാസ്സായത് പ്രവിയ. ഇങ്ങനെ പാസ്സായി കഴിഞ്ഞപ്പം എന്നോട് ഒന്ന് രണ്ട് സഹോദരിമാർ ചോദിച്ചു, ടൈറ്റസ് ബ്രദറായി കുഞ്ഞുങ്ങൾക്ക് എന്താ കൊടുക്കുന്നത്, നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണല്ലോ. ഞാൻ പറഞ്ഞു, പാവപ്പെട്ട സുവിശേഷകനാണ്, കർത്താവിന് വേണ്ടി ക്രൂശ് ചുമക്കാൻ, ക്രൂശിന്റെ ആഗ്രഹം ചുമക്കാൻ ഷിമോനെ പോലെ മാർത്തവുമായി ഇറങ്ങി പുറപ്പെട്ടു, മറ്റൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ദൈവം എന്റെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധി കൊടുത്തായിരിക്കാം, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ എന്നെ ചോദിച്ചു, ജ്യോതിഷ് ബ്രഹ്മി കൊടുക്കാറുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എന്നും കൊടുക്കാറുണ്ട് ജ്യോതിഷ് ബ്രഹ്മി. അപ്പൊ അവർക്കൊരു അത്ഭുതം. അവർ ചോദിച്ചു, എന്നും കൊടുക്കുമോ? ഞാൻ പറഞ്ഞു, എന്നും കൊടുക്കുമെന്ന് ചോദിച്ചാൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഒക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പൊ എന്നെ ചോദിച്ചു, എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? ഞാൻ പറഞ്ഞു, എന്റെ വീടിന്റെ അവിടെ നിന്ന് ഒരു 9 കിലോമീറ്റർ അകലെ ചെങ്ങന്നൂർ പറഞ്ഞ പട്ടണമുണ്ട്, അവിടെ ചൂരൽ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്, ആ അരിച്ചൂരല്, അവിടെ വലിയ ചൂരൽ അരിച്ചൂരിലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഒരു സമയത്ത് 2-3 ചൂരൽ വാങ്ങിക്കും, നീളമുള്ള സ്റ്റിക്കായിട്ടാണ് എന്റെ കയ്യിൽ കിട്ടുന്ന ഈ ജ്യോതിഷ് ബ്രഹ്മി എന്ന് ഞാൻ പറഞ്ഞു. അതറിയാമോ, എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ തുടയ്ക്ക് നല്ല 4 എണ്ണം ഈ ചൂരൽ കൊണ്ട് ഞാൻ കൊടുക്കും, നല്ല അട്ട പൊളയുന്ന പോലെ കൊടുക്കുകയും പൊളയുന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുമുണ്ട്. നന്നായിട്ട് ശിക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എന്റെ മൂത്ത മോക്കൊക്കെ എന്നോട് മനസ്സുകൊണ്ട് പ്രയാസവും വെറുപ്പും തോന്നുന്നുണ്ട്, കാര്യം ഒരുപാട് ഞാൻ അടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അനുസരണക്കേടിലും പറഞ്ഞ് അടിക്കും. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജ്യോതിഷ് ബ്രഹ്മി ബുദ്ധി കൂടാൻ കൊടുക്കണ്ടെന്ന് അറിയാവോ, ചൂരൽ കൊണ്ടാണ്. അതാണ് ചെലവും പറഞ്ഞ പ്രത്യാശ ഉള്ളതുകൊണ്ട് നിന്റെ മകനെ ശിക്ഷിക്കുക, അവൻ ഒരിക്കലും ഭക്ഷണം പോകുകയില്ല എന്ന് മാത്രമല്ല, വടിയെ സ്നേഹിക്കുന്നവൻ തന്റെ മകനെ പകയ്ക്കുന്നു എന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ നല്ല ശിക്ഷണം കൊടുത്ത് വളർത്തണം. മാതാപിതാക്കളും എന്ത് ചെയ്യണം, മക്കൾക്ക് മാതൃകയായിരിക്കണം. വിശുദ്ധ വേദപുസ്തകം, ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നമ്മുടെ എത്ര പേരുടെ വീടുകളിൽ സന്ധ്യാസമയത്ത് 7 മണിയാകുമ്പോൾ മക്കളെ വിളിച്ചു വരുത്തി മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചിരുന്ന് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടി പ്രാർത്ഥിക്കുന്ന ക്രിസ്തീയ ഭവനങ്ങളുണ്ട്. പണ്ട് എന്റെ ഞങ്ങളുടെ ബാല്യത്തൊക്കെ അതുണ്ടായിരുന്നു. എന്റെ അമ്മയ്ക്ക് 91 വയസ്സുണ്ട്, ഇപ്പോൾ എന്റെ കൂടെ താമസിക്കുന്നുണ്ട്. വെളുപ്പിനെ 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കും, നല്ല സൗണ്ടുമായിരുന്നു, ആ ദേശം മുഴുവൻ കേൾക്കുന്ന നിലയിൽ സൗണ്ട് എടുത്ത് ഉഷകാലം നാം എഴുന്നേൽക്കുക, പരിണയേശുവെ സ്തുതിപ്പാടുന്ന പാട്ട് പാടും. ആ നാട്ടിലുള്ള ആൾക്കാർ ഒന്നു വിടുന്നത് ഈ പാട്ട് കേട്ടാണ്. അതുപോലെ സന്ധ്യാസമയത്തും സന്ധ്യാപ്രാർത്ഥന, ഇന്ന് എത്ര ക്രിസ്തീയ ഭവനങ്ങളിൽ, നമ്മുടെ വിശ്വാസ ഭവനങ്ങളിൽ നമുക്ക് സന്ധ്യാപ്രാർത്ഥനയുണ്ട്, പ്രഭാത പ്രാർത്ഥനയുണ്ട്, ദൈവസന്നിൽ കുഞ്ഞുങ്ങളുമായിട്ട് ഒന്നിച്ചെഴുതേറ്റിരുന്ന കർത്താവിന്റെ സന്നിയിൽ ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ ഹോവേ സേവിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അപര്യാപ്തി ആ കുഞ്ഞുങ്ങളെ വഷ്ടായി പോകുന്നതിന്റെ കാരണം, അതായത് പണത്തോടുള്ള അത്യാർത്ഥി നിമിത്തം 2-3 ഷിഫ്റ്റ് ജോലി ചെയ്തിച്ച് വരുമ്പോൾ ഇതാ ജീസസ് നോസ് അവർ എവറി വീക്ക്നെസ്, ടേക്ക് ഇറ്റ് ടു ദ ലോർഡ് ഇൻ പ്രേയർ എന്ന് പറഞ്ഞ് 2 ലൈനും പാടി കടലേ കയറി കിടന്ന് മെത്തേ കയറി കിടന്ന് ഉറന്ന് എ സി ഓൺ ചെയ്തിട്ട്. അങ്ങനെയുള്ള വീടുകളിലൊക്കെ പ്രശ്നമുണ്ടാകും. ദൈവസ്ഥ പ്രാർത്ഥിക്കണം, കുഞ്ഞുങ്ങളോട് വിശുദ്ധിയെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. ജീവിതത്തിന്റെ തെരഞ്ഞെടുപ്പിൽ വിശുദ്ധിക്കുള്ള പ്രാധാന്യത എന്താണ് എന്ന് പറയണം. പെൺമക്കളോട് പറയണം, നിങ്ങളുടെ ശരീരം മറ്റൊരു പുരുഷന് വേണ്ടി ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാകിയാൽ നിങ്ങളുടെ യൗവനത്തെ ആരും തുച്ഛീകരിക്കാൻ ആവശ്യമുണ്ടാകരുത്. അതുകൊണ്ട് അറിഞ്ഞും അറിയാതെയും നിങ്ങൾ പ്രലോഭനങ്ങൾ വീഴരുത്. അതിന് ദൈവവനത്തെ നിങ്ങൾ പ്രിയപ്പെട്ടു സ്നേഹിക്കണം. നിങ്ങളുടെ കന്യകാത്വം, അതായത് വെർജിനിറ്റി, നിങ്ങൾ എന്ത് ചെയ്യണം,
സദാസമയവും സൂക്ഷിക്കണം. ദൈവത്വസ്ഥരിൽ അശുദ്ധമായ യാതൊന്നും നിങ്ങളെ ശരീരം ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് ബാല്യം മുതൽ അവരെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സാക്കണം. ആൺമക്കളോടും പറയണം, നിങ്ങൾ എന്ത് ചെയ്യരുത്, വളരെ മോശപ്പെട്ട ഒരു കാര്യങ്ങളും നിങ്ങളെ ഏർപ്പെടരുത്. നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം, ദൈവം അതും ഇതും നിങ്ങളെ കൊണ്ട് നിങ്ങളെ ശിക്ഷിക്കും, അതായത് ന്യായവിധിക്കായി നിങ്ങളെ വരുത്തും എന്ന് ഉള്ള ഓർമ്മ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കൊടുത്ത് ബാല്യം മുതലേ അവരുടെ ബ്രെയിനിൽ ഒരു പോസിറ്റീവ് ഫീഡിംഗ് നിങ്ങൾ കൊടുത്തിട്ട് ദൈവസ്ഥലിന്റെ ഭയനിർദ്ദേശം കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും കുഞ്ഞുങ്ങൾ നഷ്ടമാകുകയില്ല, വഷളായി പോകുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും ഒക്കെ. ഇത് പല ഭവനങ്ങളിലും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ പല വഷളത്വങ്ങൾ കണ്ടാലും അതിനെ അവരെ ഗൗരവമായി കണക്കാക്കുകയില്ല. ഇനി മറ്റു വിഷയം ഞാൻ പറയാം, ഇനി ഞാനും ചീത്ത പറയൊന്നും ചെയ്യരുത്. അതായത് രണ്ടു നിലയുള്ള വീടുകളിലെ മിക്ക വീടുകളിലും പിള്ളേർക്ക് ഇന്റർനെറ്റും കമ്പ്യൂട്ടറും കൂടെ മുകളത്തെ നിലയിലെ ക്ലോസ്ഡ് റൂമിലാണ്. എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെ ഈ കമ്പ്യൂട്ടറുമായിട്ട് ഈ മുകളത്തെ റൂമിനകത്തേക്ക് എന്ത് ചെയ്യും, മോൻ എന്ത് ചോദിച്ചാൽ അവൻ മേളിലുണ്ട്, മുറിയിലുണ്ടെന്ന് പറയും. അവ മേളിലുണ്ട്, ഇവൻ എന്താണ് ഇതിനകത്ത് കാണുന്നത്, അതിനകത്ത് എന്താണ് വീക്ഷിക്കുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് മാതാപിതാക്കൾ എത്ര പേര് അത് സൂക്ഷിച്ച് നോക്കാറുണ്ട്. അവരുടെ അക്കൗണ്ടുകൾ നിങ്ങൾ പരിശോധിക്കാറുണ്ടോ? അവരെ വാച്ച് ചെയ്യുന്ന സീനുകൾ സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാറുണ്ടോ? നിങ്ങൾ അതിനെ ഗൗരവബുദ്ധി എടുക്കാറുണ്ടോ? ദൈവവചനത്താൽ വചന പ്രകാരം നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ മക്കളുടെ ഭാഗത്ത് അങ്ങനെ ഒരു വീഴ്ച അരുതാത്ത ഒരു സൈറ്റ് അവർ സന്ദർശിക്കുന്നതായി കണ്ടാൽ മക്കളെ അത് ശരിയല്ല, നിന്റെ കണ്ണിനെ നീന്തി എഴുത്, ആ കാഴ്ച ഒരിക്കലും നിനക്ക് ഭൂഷണമല്ല, നിന്റെ ഹൃദയം വഷളത്വം പ്രവർത്തിപ്പാൻ ഇടയാകരുത് എന്ന് എത്ര മാതാപിതാക്കൾക്ക് പറയാൻ കഴിയും? അങ്ങനെ പറയാൻ കഴിയാതെ പിന്നെ ഒരു പ്രത്യേക പരിധിയായി കഴിയുമ്പോൾ നല്ല ഭക്തനായ എന്റെ മോനെ അവൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കൂട്ടായ്മയിലുള്ള എന്ന് പറഞ്ഞാൽ അപ്പവും പാനപാത്രവും ഭക്ഷിക്കുന്ന ആളെ നാൻ അടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കുടുംബജീവിതവും ആത്മജീവിതവും ശരിയാവുകയും ദൈവവും ഭാഗ്യം ചെയ്യണം. വിശുദ്ധിക്കാനുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാകും. ഒന്ന് രക്ഷയുടെ തിരഞ്ഞെടുപ്പ്, രണ്ട് കുടുംബ ജീവിതത്തിന്റെ ജീവിത പങ്കാളിയുടെ തിരഞ്ഞെടുപ്പ്, മൂന്ന് ഭരണകൂടത്തിന്റെ തിരഞ്ഞെടുപ്പ്, നാല് വിശുദ്ധ ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പ്. വിശുദ്ധ ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വിശുദ്ധനായതുപോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. ദൈവത്തെ പോലെ ആകാൻ നമുക്ക് കഴിയുന്നല്ല എന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ മുമ്പാകെ വെച്ചിട്ടൊരു നിലവാരമുണ്ട്, സ്റ്റാൻഡേർഡുണ്ട്. ആ നിലവാരത്തോടെ വിശ്വസ്ത പുലർത്തി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം എന്നാണ് ആ പ്രബോധനത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. എന്റെ സമയം ദീർഘിച്ചിരിക്കുന്നു, ഞാനിവിടെ നിർത്തുകയാണ്. ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പ് തെറ്റിയാൽ സർവസ്വവും തെറ്റി. ലോത്ത് സോദോം ഗൊമോറ തിരഞ്ഞെടുത്തു, ആ ആടുമാടുകളെ വളർത്താൻ കൊള്ളാവുന്നതാണോ എന്ന് നോക്കി. ഒടുക്കം സംഭവിച്ചത് ആടുമാടുകളെ പോലെ മക്കളായി തീർന്നു. ഇതാ ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പ് ആണ് നമ്മുടെ ജീവിതത്തിന്റെ വിധിയെ എഴുതുന്നത്. നാളെയുള്ള നാളുകളിൽ നാം ആരായിത്തീരും, നാം എന്തായിത്തീരും, നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയായിത്തീരും, അവരാ എങ്ങനെയുള്ളവരായിത്തീരും എന്ന് തീരുമാനിക്കുന്ന ഇന്നത്തെ നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ദൈവമുമ്പാകെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം, ആത്മശോധന ചെയ്യാം. കർത്താവിന്റെ സ്നേഹി നമ്മുടെ ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പ് എങ്ങനെയുള്ളതായിരിക്കണം എന്ന് സുബോധത്തോടും വിവേകത്തോടും കൂടെ ചിന്തിച്ച് ദൈവമഹത്വത്തിനായി ശരീരാത്മതകളെ നിരന്തരം സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കുവാൻ വളരെ വിജ്ഞാനീയമായിരിക്കുന്ന ദൈവകൃപയുള്ള തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രദറൻ സോള സ്ക്രിപ്ചറ എന്ന ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ വിഷയങ്ങളുടെ വീഡിയോകൾ അവിടെ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വേലയിൽ എളിയ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഇടയാറുമുള്ള താങ്ക് യു.